നമസ്കാരം. ഷീ ടോക്സ് പുതിയൊരു ലക്കം ആരംഭിക്കുകയാണ്. എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. നമുക്ക് സിനിമ എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു മാധ്യമമാണല്ലേ, ജനപ്രിയ മാധ്യമമാണ് സിനിമ. നമ്മളിലേക്ക് പെട്ടെന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന, നമുക്ക് ഇൻഫർമേഷൻ തരുമെന്ന് നമ്മൾ വിശ്വസിക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ അറിയാതെയെങ്കിലും അതിൽ നിന്ന് എടുക്കുന്ന ഒരു മാധ്യമം. ഈ അടുത്തിടെ മലയാളത്തിലെ ഒരു പ്രമുഖ നടൻ ഉൾപ്പെടെ, അല്ലെങ്കിൽ പ്രമുഖ നടന്മാർ ഉൾപ്പെടെയുള്ളവർ അഭിനയിച്ച ഒരു സിനിമ പുറത്തിറങ്ങുകയുണ്ടായി. വളരെ കാലിക പ്രസക്തിയുള്ള, കാലിക എന്ന് പറയാൻ കഴിയില്ല, കാരണം എക്കാലത്തും പ്രസക്തിയുള്ള, ഏറ്റവും കൂടുതൽ വനിതകളുമായി, സ്ത്രീകളുമായി അടുത്തു നിൽക്കുന്ന ഒരു സബ്ജക്റ്റ് എടുത്ത ഒരു സിനിമയാണത്. സിനിമയുടെ പേര് ഞാൻ വെളിപ്പെടുത്തുന്നില്ല, പക്ഷേ ഇത് കണ്ടവർക്ക് തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞു വരുമ്പോൾ മനസ്സിലാകുന്നുണ്ടാകാം. ആ സിനിമയെ അഡ്രസ്സ് ചെയ്ത വിഷയം എന്നത് ആർത്തവ വിരാമമായിരുന്നു. ആർത്തവ വിരാമകാലത്ത് സ്ത്രീകൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, അവർ കടന്നു പോകുന്ന ഫേസ് ഒക്കെ. പക്ഷേ സിനിമ അത് കൈകാര്യം ചെയ്യുന്നതിൽ എത്രത്തോളം വിജയിച്ചു എന്ന് ചോദിച്ചാൽ പറയാൻ ഞാൻ ആളല്ല. എങ്കിലും റിവ്യൂസ് വെച്ച് അതിൻ്റെ അടിസ്ഥാനമാക്കി പറയുകയാണെങ്കിൽ തീർച്ചയായും കുറച്ച് പരാജയപ്പെട്ടില്ലേ എന്ന് സംശയിക്കാം. കാരണം കുറച്ച് കൂടുതലായിട്ട്, അല്ലെങ്കിൽ നമ്മളെപ്പോഴും പറയുന്ന പോലെ ഒരു നോർമൽ ടോക്കിൽ, ഒരു ലേമൻ ടോക്കിൽ കുറച്ച് ഓവറായില്ലേ? അത്രത്തോളം ഉണ്ടോ? നമ്മൾ പേടിക്കേണ്ടതുണ്ടോ ആർത്തവ വിരാമത്തെ? എന്തായാലും അത് തന്നെയാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഒരു പക്ഷേ നിങ്ങളിലേക്ക് കൂടുതൽ ഇൻഫർമേഷൻ എത്തിക്കാനായിട്ടാണ് ഇന്നത്തെ ഷീ ടോക്സ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നമുക്ക് ഗസ്റ്റുകളെ സ്വാഗതം ചെയ്യാം. സ്നേഹത്തോടു കൂടി ആദ്യം സ്വാഗതം ചെയ്യുന്നത് UAE പ്രശസ്തയായ, അറിയപ്പെടുന്ന ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ മിനിയാണ്. സ്വാഗതം ഡോക്ടർ ഷീ ടോക്സിലേക്ക്. രണ്ടാമത് ഒരു പക്ഷേ നമ്മുടെ ഷീ ടോക്സിൻ്റെ പ്രേക്ഷകർക്ക് ഏറ്റവും പെട്ടെന്ന് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വ്യക്തി കൂടി തന്നെയാണ് കൗൺസിലർ വിദ്യ. സ്വാഗതം വിദ്യ. നമുക്ക് ഡോക്ടറിൽ നിന്ന് തുടങ്ങാം. ഡോക്ടർ, നമ്മൾ ഒരുപാട് മിസ്ലീഡിങ് ഇൻഫർമേഷൻസ്, എൻ്റെ ഒരു ബോംബാർഡ്മെൻ്റ് എന്ന് പറയാം ഒരു സോഷ്യൽ മീഡിയ വന്നതിന് ശേഷം. അപ്പോൾ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കൺഫ്യൂഷൻസ് ആണ്. നമുക്ക് ഇപ്പോൾ ഈ പ്രത്യേകിച്ച് ഇപ്പോൾ മെനോപോസ് എന്ന് പറയുന്ന സബ്ജക്റ്റ്, ഈ വാക്ക് തന്നെ കേൾക്കാൻ അധികം ആയിട്ടില്ല. നമ്മൾ ശരിക്കും പേടിക്കേണ്ടതുണ്ടോ ഇതിനെ? മെനോപോസിനെ ഒരു വിധത്തിലും പേടിക്കേണ്ട ഒരാവശ്യവുമില്ല. മെനോപോസ് എന്നുള്ളത് സ്വാഭാവികമായിട്ടുള്ള ഒരു ബോഡിയിൽ വരുന്ന ഒരു പ്രക്രിയയാണ്. അതായത് ഒരു പെൺകുഞ്ഞ് ജനിച്ചാൽ അത് വളർന്ന് ഋതുമതിയായി മെൻസ്ട്രേറ്റിംഗ് ആയിട്ട് മെൻസസ് എല്ലാം ഉണ്ടായി, പിന്നെ ആ പ്രവർത്തനം, മെൻസസ് എന്നുള്ള പ്രക്രിയ നിന്നു പോകും ഒരു ഏജ് ആകുമ്പോഴത്തേക്കും. അപ്പോൾ അതൊരു സ്വാഭാവികമായി നമ്മളുടെ ശരീരത്തിൽ നടക്കുന്ന ഒരു പ്രക്രിയയാണ്. അതിനെ വളരെ ലാഘവത്തോടു കൂടിയും എന്നാൽ കുറച്ച് ജാഗ്രതയോടും കൂടി സമീപിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ഇത് നമ്മൾ ഒരു കുട്ടി ജനിച്ച് വളർന്ന് അതിൻ്റെ ജീവിതത്തിലെ പല ഘട്ടങ്ങളുണ്ടല്ലോ ഓരോ സ്ത്രീക്കും. അപ്പോൾ ആ ഘട്ടങ്ങളിലൂടെ എല്ലാം നമ്മൾ കടന്നു പോയിട്ടല്ലേ നമുക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുകയുള്ളൂ. അങ്ങനെയുള്ള ശരീരത്തിലുണ്ടാകുന്ന ഒരു സ്വാഭാവിക പ്രക്രിയയാണ് ആർത്തവ വിരാമം. ഈ ആർത്തവ വിരാമം എന്ന് പറയുന്നത് നമ്മുടെ അണ്ഡാശയങ്ങൾ പ്രവർത്തിച്ചിട്ട് ഒരു ഹോർമോൺ, ഈസ്ട്രജൻ പ്രൊജസ്ട്രോൺ ഹോർമോൺ ഉണ്ടായി, അത് യൂട്രസിൻ്റെ ഉൾഭിത്തിയിൽ പ്രവർത്തിച്ചിട്ട് എൻഡോമെട്രിയം എല്ലാം പാകപ്പെട്ട് ഓരോ മാസത്തിലും അത് ഷെഡ് ചെയ്ത് പുറത്തേക്ക് പോകുന്ന പ്രക്രിയയാണ് മാസമുറ എന്നുള്ളത്. ഈ ഒരു വയസ്സ് എത്തുമ്പോഴത്തേക്കും ഈ അണ്ഡാശയത്തിൻ്റെ പ്രവർത്തനങ്ങൾ കുറഞ്ഞു വന്ന് അത് നിന്നു പോകും. അപ്പം അങ്ങനെ വരുമ്പോൾ ഈസ്ട്രജൻ പ്രൊജസ്ട്രോൺ ഹോർമോണ് ശരീരത്തിൽ ഉണ്ടാവില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ മാസമുറ നിന്നു പോകും. ഇതൊരു സ്വാഭാവികമായിട്ട് ബോഡിയിൽ സംഭവിക്കുന്ന ഒരു പ്രക്രിയയാണ്. ഋതുമതി ആകണ പോലെ തന്നെ ആർത്തവ വിരാമവും ഏതൊരു സ്ത്രീക്കും അനിവാര്യമായ ഒരു സംഗതിയാണ്. തീർച്ചയായും ഡോക്ടർ പറഞ്ഞ പോലെ തന്നെ വളരെയധികം ലാഘവത്തോടെയും എന്നാൽ ജാഗ്രതയോടെയും കൂടി കാണണം. വിദ്യയിലേക്ക് എത്തുമ്പോൾ നമ്മൾ എത്രത്തോളം മാനസികമായിട്ട് ഇതിന് പ്രിപ്പയർഡ് ആവണം എന്ന് വിദ്യക്ക് പറഞ്ഞു കൊടുക്കാനുണ്ടോ? കാരണം ഇപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ് തുടങ്ങിയ സിനിമ ഇപ്പോൾ നമ്മൾ വളരെ റീസെൻ്റ് ആയിട്ട് റിലീസായ ഒരു മൂവിയാണ്. ആ മൂവിയെ ആസ്പദമാക്കി ഒരുപാട് സംശയങ്ങൾ എനിക്ക് പേഴ്സണലായിട്ട് വരെ ഈ ഒരു ടോപ്പിക് എടുത്ത് ചർച്ച ചെയ്യണം എന്ന് ആവശ്യപ്പെട്ട് വന്നത് കൂടിയാണ്. അപ്പോൾ ഇതുപോലെ കുറേ ആൾക്കാർക്ക് ഇപ്പോൾ മിസ്ലീഡിങ്, ഇപ്പം നമ്മൾ പറഞ്ഞു തുടങ്ങിയതും അതാണ്, നമ്മുടെ ചർച്ചയും അതാണ്. ഒരുപാട് മിസ്ലീഡിങ് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ മാനസികമായിട്ട് ഒരുപാട് ഡൗൺ, അല്ലെങ്കിൽ തന്നെ നമുക്കറിയാം എല്ലാ മാസവും പീരീഡ്സ് വരുമ്പോൾ നമ്മൾ ഏത് രീതിയിലാണ് ഹാൻഡിൽ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ആർത്തവ വിരാമത്തിലേക്ക് എത്തുമ്പോൾ എത്രത്തോളം മാനസികമായിട്ട് നമ്മൾ പ്രിപ്പയർഡ് ആവണം? സാധാരണയായിട്ട് പണ്ടൊക്കെ ആർത്തവ വിരാമം എന്ന് പറയുമ്പോൾ അതിനെ ഇത്രയധികം പേടിയോടെയോ അല്ലെങ്കിൽ അതിന് ഇത്രയധികം പോപ്പുലാരിറ്റി ഇൻ ദ സെൻസ് ഒരു അവയർനെസ് ആർക്കും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഞാൻ ആ ഡിപ്രഷനെ കുറിച്ച് നമ്മുടെ ഒരു ഷീ ടോക്സിൽ നടത്തിയപ്പോൾ നമ്മൾ ഈ മെനോപോസ് ഒന്ന് ടച്ച് ചെയ്തിട്ട് പോയി.
അപ്പോൾ അതിനെനിക്ക് വന്ന റെസ്പോൺസസിൽ ഒരെണ്ണം, അതായത് എൻ്റെ അച്ഛൻ്റെ സിസ്റ്റർ ചേച്ചി എൻ്റെ അടുത്ത് വലിയമ്മ, അതായത് വലിയമ്മ എനിക്ക് മെസ്സേജ് അയച്ചു, എന്താ നിങ്ങൾ ഈ സംസാരിക്കണത്, ഇങ്ങനെയുള്ള സംഭവങ്ങളെക്കുറിച്ചൊന്നും ഞാൻ ഗോ ത്രൂ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട്. മനസ്സിലായോ? അതിൻ്റെ ഒപ്പം തന്നെ പക്ഷേ നമ്മുടെ ജനറേഷനിലുള്ള കുറേ പേര് എനിക്ക് മെസ്സേജസ് അയച്ചത് എന്താ വെച്ചാൽ ഇതിനെക്കുറിച്ച് കുറച്ചും കൂടെ കൂടുതൽ നമുക്ക് അറിയണം, എന്താണ് എന്ന് നമുക്ക് അറിയുന്നില്ല എന്നുള്ളത്. അപ്പോൾ നമ്മൾ അറിയുക എന്നുള്ളതിനേക്കായി നമ്മുടെ കൂടെയുള്ള കുടുംബത്തിലുള്ള എല്ലാവരും, അതായത് പ്രത്യേകിച്ച് നമ്മുടെ ഹസ്ബൻഡ്സ് ഇതിനെക്കുറിച്ച് അവെയർ ആയിരിക്കണം, എന്തൊക്കെ ചേഞ്ചസ് ആണ് നമുക്ക് വരിക എന്നുള്ളത്. അപ്പോൾ ആ ചേഞ്ചസിനെ കുറിച്ച് എനിക്ക് തോന്നുന്നു ഡോക്ടറായിരിക്കും കുറച്ചും കൂടെ ആധികാരികമായിട്ട് സംസാരിക്കാൻ പറ്റുന്ന ആൾ എന്നുള്ളത്. പക്ഷെ മാനസികമായിട്ട് തയ്യാറെടുക്കുക എന്ന് പറയുന്ന സമയത്ത് നമ്മൾ എപ്പോഴും നമ്മുടെ ലൈഫ് എപ്പോഴും ഒരേപോലെ ആയിരിക്കണം എന്നില്ല. ഓരോരോ ചേഞ്ചസ് അല്ലെങ്കിൽ ട്വിസ്റ്റ് ആൻഡ് ടേൺസ് എപ്പോഴും നമ്മുടെ ലൈഫിൽ വരാം. അപ്പോൾ ചിലപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ട്വിസ്റ്റ് ആൻഡ് ടേൺസിനെ നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. പക്ഷേ ഈ ഒരു സംഭവത്തിനെ ആക്സെപ്റ്റ് ചെയ്യാൻ നമ്മൾ മാനസികമായിട്ട് തയ്യാറെടുക്കണം. അതിന് നമ്മൾ ഡൈവേർഷൻസ് നമുക്ക് എന്നും ആവശ്യമാണ്. പ്രത്യേകിച്ച് UAE പോലുള്ളൊരു സ്ഥലത്ത് നമ്മൾ മൊണോട്ടണസ് ലൈഫ് സ്റ്റൈലാണ്, അതായത് എന്നും ഒരേപോലെയുള്ളത്, അതൊന്നൊരു ചേഞ്ചസ് വരുന്നില്ല. അപ്പോൾ അതിൽ നിന്നും നമുക്ക് നമ്മുടെ ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി നമുക്ക് വേണ്ടി കുറച്ച് സമയം മാറ്റി വയ്ക്കണം. തീർച്ചയായും. ഇപ്പോൾ വിദ്യ പറഞ്ഞ പോലെ തന്നെ നമ്മൾ തലമുറകൾ വ്യത്യാസപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് അറിവിനായിട്ട് നമ്മുടെ തലമുറ ദാഹിച്ചു തുടങ്ങിയിരിക്കുന്നു, ശരിയായ ഇൻഫർമേഷന് വേണ്ടിയിട്ട്. ഡോക്ടർ അത് പറയുമ്പോഴത്തേക്കും നമുക്കൊരു പ്രോപ്പറായിട്ടുള്ളൊരു സെക്ഷൽ എഡ്യൂക്കേഷൻ വേണമെന്ന് നമ്മുടെ കേരള സർക്കാർ, ഇപ്പോൾ നമ്മൾ കേരളത്തിലെ നമ്മുടെ മലയാളി സമൂഹത്തിനെ കുറിച്ചാണ് കൂടുതലായിട്ട് സംസാരിക്കുന്നത്. കേരള സർക്കാർ തന്നെ ഔദ്യോഗികമായിട്ട് തന്നെ പലപ്പോഴായിട്ട് പറയുന്നു, അതിൻ്റെ പ്രസ്താവനകൾ ഇറക്കുന്നു, അതിൻ്റെ നീക്കം തുടങ്ങണോ വേണ്ടയോ എന്നുള്ളൊരു സംശയത്തിൽ നിൽക്കുന്നു. പക്ഷേ ഇതിന് മുഖം തിരിച്ച് ഒരുപാട് ആൾക്കാർ അവിടെ ഇവിടെയൊക്കെ അലമുറ ഇടുകയും ചെയ്യുന്നുണ്ട്. ഡോക്ടറുടെ അഭിപ്രായത്തിൽ നമ്മുടെ പെൺകുട്ടികൾക്ക് ഏത് രീതിയിലുള്ള സെക്ഷൽ എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ ബോഡി അവയർനെസ് കൗമാരകാലത്തിലെ തുടങ്ങണം? പെൺകുട്ടികൾക്ക് മാത്രമല്ല ആൺകുട്ടികൾക്കും സെക്ഷൽ എഡ്യൂക്കേഷൻ വളരെ കാര്യമായി തന്നെ നൽകേണ്ടത് അത്യാവശ്യമാണ്. നമ്മളുടെ ബയോളജിക്കലായിട്ട് ഒരു പെൺകുട്ടിക്കും ഒരു ആൺകുട്ടിക്കും വളർച്ചയുടെ ഘട്ടത്തിൽ സംഭവിക്കുന്ന എല്ലാ ചേഞ്ചസും, ബയോളജിക്കലായിട്ട് നടക്കുന്ന എല്ലാ ചേഞ്ചസും അതിൻ്റെ ശരിയായ രീതിയിൽ, അവിടുന്ന് ഇവിടുന്ന് തെറ്റായ രീതിയിലുള്ള കാര്യങ്ങളല്ല പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്. വളരെ ശാസ്ത്രീയമായ രീതിയിലുള്ള ഒരു അവബോധം എല്ലാ കുട്ടികൾക്കും, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും എല്ലാം നൽകേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതേപോലെ സെക്സ് എഡ്യൂക്കേഷൻ, ബയോളജിക്കൽ പ്രോസസ് ഓഫ് റീപ്രൊഡക്ഷൻ, പ്രസവം, ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി വളരെ വ്യക്തമായ ശാസ്ത്രീയമായ ബയസ്ഡ് അല്ലാത്ത ഒരു ധാരണ കുട്ടികൾക്ക് ഉണ്ടാകേണ്ടത് അതിപ്രാധാന്യം അർഹിക്കുന്നതാണ്. ഇപ്പോൾ കണ്ടുവരുന്ന ഈ പല ബുദ്ധിമുട്ടുകളും പല പ്രശ്നങ്ങളും, ലൈംഗികമായിട്ടുള്ള വളരെ അരാജകത്വവും പിന്നെ അത് ശരിയല്ലാത്ത രീതിയിലുള്ള കാര്യങ്ങളെല്ലാം അവരെ പറഞ്ഞ് മനസ്സിലാക്കണം. ഇപ്പോൾ സാങ്കേതിക വിദ്യയുടെയും മീഡിയാസിൻ്റെയും അതിപ്രസരണം കാരണം എല്ലാവർക്കും എല്ലാ അറിവുകളും പെട്ടെന്ന് തന്നെ കിട്ടും. അപ്പം അങ്ങനെ വരുമ്പോൾ ഈ കൗമാരക്കാർക്കൊക്കെ ഉള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഒരു ചീത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് അവർ കൂടുതൽ പെട്ടെന്ന് ഗ്രാസ്പ് ചെയ്യണത്. അപ്പം അതുകൊണ്ട് വരുന്ന പല പ്രശ്നങ്ങളും, ഇപ്പോൾ സെക്ഷൽ പ്രശ്നങ്ങൾ, അതുകൊണ്ടുണ്ടാവുന്ന ഹരാസ്മെൻറ്റ്, അതുകൂടാതെയുള്ള ഈ ലഹരി, അങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാത്തിലേക്കും ഈ യുവതലമുറ വഴിതെറ്റി പോവുകയാണ്. അപ്പോൾ ഒരു ശരിയായ രീതിയിലുള്ള സാമൂഹ്യ ബോധവും അതേപോലെ സെക്ഷൽ എഡ്യൂക്കേഷനും കൊടുത്ത് ഈ കുഞ്ഞുങ്ങളെ വഴിതെറ്റാതെ നോക്കേണ്ടത് ഓരോ വ്യക്തിയുടെയും കടമയാണ്. തീർച്ചയായിട്ടും അതിന് ഒരുപാട് പ്രാധാന്യം അർഹിക്കുന്നു. ഒരുപക്ഷെ കഴിഞ്ഞ ദിവസവും നമ്മളുടെ ചർച്ചയിൽ നമ്മൾ പറഞ്ഞു നിർത്തിയതും ഇവിടെ തന്നെയായിരുന്നു. ഈ ഒരു തരത്തിലുള്ള അവയർനെസ് കൊടുക്കുക എന്നുള്ളത് ഒരുപക്ഷെ വീട്ടകങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് ആരംഭിക്കാം. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ സ്കൂളിൽ അല്ലെങ്കിൽ പാഠപുസ്തകങ്ങളെ മാത്രം ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അതാണ് അന്ന് വിദ്യ പറഞ്ഞു നിർത്തിയതും. എന്നാലും വിദ്യ, ഇപ്പം നമുക്ക് നമ്മുടെ കൂടുതൽ ഫോക്കസ് ചെയ്യാം നമ്മുടെ സബ്ജക്റ്റിലേക്ക് എത്തുമ്പോൾ. ആർത്തവ വിരാമം എന്നുള്ളതിന്റെ ബോധവൽക്കരണം ഒരുപക്ഷെ സ്ത്രീകൾക്ക് മാത്രമല്ല, അവരെ ഹാൻഡിൽ ചെയ്യുന്ന പുരുഷന്മാർക്കും, ഇപ്പോൾ ഡോക്ടർ പറഞ്ഞ പോലെ തന്നെ പെൺകുട്ടികളെ മാത്രമല്ല ആൺകുട്ടികളെയും നമ്മൾ ഉൾപ്പെടുത്തണം. ഷീ ടോക്സ് ആയതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് പെൺകുട്ടി സ്ത്രീ എന്നുള്ള പേരിലേക്ക് ഞാനും ലിമിറ്റ് ചെയ്യപ്പെടുന്നുണ്ടോ എന്നൊരു തോന്നൽ. ഓക്കെ, നമ്മുടെ പുരുഷന്മാർക്കും ഇത് സംബന്ധിച്ച് അവയർനെസ് കൊടുക്കേണ്ടതല്ലേ?
തീർച്ചയായിട്ടും അതെ. അതാ ഞാൻ പറഞ്ഞത്, ഒരു ഫാമിലിയിൽ ഇപ്പോൾ ഒരു സ്ത്രീ ആ ഒരു ഫേസിലൂടെ പോകുന്നു എന്ന് പറയുന്ന സമയത്ത് ആ സ്ത്രീ അനുഭവിക്കുന്ന കുറേ വിഷമതകൾ, മാനസിക പിരിമുറുക്കങ്ങൾ, ഇപ്പം നമുക്ക് പുറമേ ഒരു പനിയാണ്, കാലുവേദനയാണ്, കൈവേദനയാണ്, നമുക്ക് അറിയാൻ പറ്റും, ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ എക്സ്റേ എടുത്തു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ മാനസികമായ സംഘർഷങ്ങൾ അത് ചിലപ്പോൾ ചിലവർ പറയും അവളൊരു നാടകമാണ് കാണിക്കണത് എന്ന് പറയും. പക്ഷെ അതല്ല. മാനസിക പിരിമുറുക്കം അല്ലെങ്കിൽ മാനസിക സംഘർഷം, ഡിപ്രഷൻ, അതൊക്കെ പറയുന്നത് വളരെ വളരെ സീരിയസ് ആയിട്ടും ഗൗരവമായിട്ടും എടുക്കേണ്ട കാര്യമാണ്. പ്രത്യേകിച്ചും മെനോപോസൽ ഫേസിൽ കൂടെ പോകുന്ന ഒരു സ്ത്രീ, അതായത് പെരിമെനോപോസൽ ഫേസ് എന്ന് പറയുന്നത് വളരെ വളരെ സ്ട്രഗ്ലിംഗ് ആയിട്ട്, ഒരു സ്ത്രീക്ക് വളരെ സ്ട്രഗ്ലിംഗ് ആയിട്ടുള്ളൊരു പീരിയഡാണ്. അതായത് നമ്മുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ അറിയാതെ, അതായത് നമ്മൾ ചെറുപ്പത്തിൽ നമ്മുടെ ആ ഒരു മനസ്സിൻ്റെ ശക്തി കൊണ്ട് ചിലപ്പോൾ നമ്മൾ ഉള്ളിൽ അടക്കി വെച്ചിരിക്കുന്ന സങ്കടങ്ങളും എല്ലാം ഈ ഒരു സമയത്ത് നമുക്ക് പുറത്ത് വന്ന് അതൊരു ഡിപ്രഷൻ ഫേസിലൂടെ പോവാമെന്നും പറയാറുണ്ട് ചിലപ്പോൾ. അപ്പൊ ചിലർക്ക് അങ്ങനത്തെ അനുഭവങ്ങളും ഉണ്ടാവാറുണ്ട്. ചില സ്ത്രീകൾ ഒരു കാരണവുമില്ലാതെ രാവിലെ എഴുന്നേറ്റ ഉടനെ കണ്ണീര് വാർത്ത, അതായത് അവരുടെ രണ്ട് കണ്ണിന്നും കണ്ണീര് വന്നുകൊണ്ടേയിരിക്കും. എന്താണ് റീസൺ എന്ന് അവർക്കും പറയാനറിയില്ല. കാണുന്നവർ പറയും ഇവള് രാവിലെ എഴുന്നേറ്റ ഉടനെ തൊട്ട് കരച്ചിൽ തുടങ്ങിയതാണ്, എന്തിനാണെന്ന് അറിയില്ല, വെറും നാടകമാണെന്ന് തോന്നണമെന്ന്. പക്ഷെ അതല്ല, അവർ ഗോ ത്രൂ ചെയ്യുന്ന ആ ഒരു ഫേസ് മനസ്സിലാക്കണമെങ്കിൽ നമ്മളും വി ഷുഡ് ഓൾസോ സെയിൽ ത്രൂ ദാറ്റ് ബോട്ട് എന്ന് പറയില്ലേ. പക്ഷെ അത് എല്ലാവർക്കും പറ്റില്ല. എന്നാലും നമ്മൾ കുറച്ച് മനസ്സിലാക്കാം, കുറച്ച് അവയർനെസ് ഇതിനെക്കുറിച്ച് വേണ്ടത് വളരെ വളരെ അത്യാവശ്യമാണ്. സ്ത്രീകളുടെ ആ ഒരു മൂഡ് സ്വിങ്സ്, ആ സമയത്തുള്ള മൂഡ് സ്വിങ്സ്, അവർ ഓരോന്നിനെ റിയാക്ട് ചെയ്യുന്നത്, ഓരോന്നിനെ റെസ്പോണ്ട് ചെയ്യുന്നത്, അവൾ മുമ്പ് ഇങ്ങനെ ആയിരുന്നില്ല, ഇപ്പം എന്താ അവൾ മാറിയത്, ഇപ്പം അവൾ എന്താ ഇത്രയും തൻ്റേടിയായത്, ഇത്രയും തോന്നിയവാസി ആയത്, എല്ലാത്തിനും റെസ്പോണ്ട് ചെയ്യുന്നു, എല്ലാത്തിനും ഒച്ചയെടുക്കുന്നു, എല്ലാത്തിനും ദേഷ്യപ്പെടുന്നു, അവൾ മുമ്പ് ചെയ്തുകൊണ്ടിരുന്നതൊന്നും ഇപ്പം ചെയ്യുന്നില്ല. അപ്പോൾ പല എക്സ്പെക്റ്റേഷൻസ് ആണല്ലോ ഒരു സ്ത്രീയുടെ കയ്യിൽ നിന്ന്. അപ്പോൾ അങ്ങനെയുള്ള പലതും നമ്മൾ ആ ഒരു ഫേസിലൂടെ പോകുന്ന സമയത്ത് ആ ഒരു എക്സ്പെക്റ്റേഷൻസ് ഒന്നും നമുക്ക് ഫുൾഫിൽ ചെയ്യാൻ പറ്റി എന്ന് വരില്ല. അപ്പം അതാണ് പറയുന്നത്, ഫാമിലി മെമ്പേഴ്സ് അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഹെൽപ്ഫുൾ ആയിരിക്കും ആ ഒരു ജേർണി ഒരു സ്ത്രീ. തീർച്ചയായും. എന്തായാലും ഡോക്ടർ, നമുക്ക് ഇനി അറിയാനുള്ളത് എന്താണ് ഇതിന്റെ സിംറ്റംസ് എന്ന് പറയാം. ഈ മെനോപോസ് എന്ന് പറയുന്നത് പെട്ടെന്ന് ഒരു ദിവസം മെൻസസ് അങ്ങ് നിന്ന് പോവുകയല്ല ചെയ്യണത്. ഇപ്പൊ പെരി മെനോപോസ് എന്ന് പറഞ്ഞിട്ട് ഒരു സംഗതിയുണ്ട്. മെൻസസ് നിൽക്കണേന് മുന്നേ ആയിട്ട് ശരീരത്തിൽ ചില ചേഞ്ചുകൾ, ഹോർമോണുകളിൽ ചില വ്യതിയാനങ്ങൾ എല്ലാം സംഭവിച്ചു തുടങ്ങും. അപ്പൊ സാധാരണ പറയാ ഒരു 43 ഏജ് മുതൽ ഒരു 55 വരെയാണ് ഈ മെൻസ്ട്രുവൽ പ്രശ്നങ്ങളുടെ ഒരു കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ വരുന്നത്. മെനോപോസ് നിന്ന് പോകുന്ന ഏജ് എന്നുള്ളത് 50 to 52 വരെ നമുക്ക് എടുക്കാം. അപ് ടു 55 ചില ആൾക്കാർക്ക് മെൻസ്ട്രുവേഷൻ ഉണ്ടായി എന്നും വരാം. അപ്പോൾ ഒരു 43 വയസ്സ് മുതൽ 55 വയസ്സ് വരെയുള്ള സമയത്താണ് സ്ത്രീകൾക്ക് മാസമുറ നിന്നു പോകണത്. ഇപ്പം ഈ നിന്നു പോകണമെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഒരു ദിവസം നിൽക്കുന്നത് തീരെ കുറവ് ആൾക്കാർക്കാണ്. സാധാരണ രീതിയിൽ ഈ മെൻസ്ട്രുവേഷൻ്റെ അളവ് കുറഞ്ഞു വന്നിട്ട് പിന്നെ അങ്ങ് നിന്നു പോകും ഒന്ന്. പിന്നെ ഇല്ലെങ്കിൽ ചില ആൾക്കാർക്ക് മെൻസ്ട്രുവേഷൻ്റെ തമ്മിലുള്ള ഒരു പീരീഡ് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് പീരീഡ് വരണമുള്ള ഗ്യാപ്പ് 28 ഡേയ്സ് എന്നൊക്കെ മാറിയിട്ട് ഒരു 40 ദിവസം, 45 ദിവസം, 60 ദിവസം അങ്ങനെ വന്ന ഇറഗുലറായിട്ട് പിന്നെ ഗ്യാപ്പ് കൂടി വന്ന് നിന്നു പോകും. അപ്പോൾ മെനോപോസ് എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീ മെനോപോസ് അറ്റൈൻ ചെയ്തു എന്ന് പറയുമ്പോൾ അവരുടെ മെൻസസ് നിന്നിട്ട് ഒരു കൊല്ലം കഴിയുമ്പോഴാണ് അവർ കംപ്ലീറ്റ്ലി മെനോപോസ് അറ്റൈൻ ചെയ്തു എന്ന് പറയുന്നത്. കാത്തിരിക്കണം. പക്ഷേ ഇതിൽ കുറച്ച് കാര്യങ്ങളും കൂടെ ഉണ്ട്. ഒരു വർഷം കഴിയുന്നതിന് മുമ്പ് ഇപ്പോൾ ഒരു 6 മാസം നമുക്ക് മെൻസസ് നിന്നിട്ട് ഈ ഏജ് ഗ്രൂപ്പിൽ 43 മുതൽ 55 വരെയുള്ള ഏജ് ഗ്രൂപ്പിൽ ഒരു 6 മാസം മെൻസസ് ഇല്ലാതെ വന്നിട്ട് പിന്നെ മെൻസസ് വരികയാണെങ്കിൽ നമ്മളെ അവരെ പോസ്റ്റ് മെനോപോസൽ ബ്ലീഡിംഗ് എന്നുള്ള രീതിയിലാണ് കണക്കാക്കുക. അതിന് ചികിത്സ ആവശ്യമായി വരും. അതിനെല്ലാം ചികിത്സയുണ്ട്. അപ്പം ചികിത്സ വേണം എന്ന് വെച്ചാൽ ചികിത്സ എന്നുള്ളതിനേക്കാളും ഇവാലുവേഷൻ ആൻഡ് ഇൻവെസ്റ്റിഗേഷൻസ് ചെയ്തിട്ട് ഇവർക്ക് പ്രശ്നങ്ങളില്ല എന്നുള്ളത് ഉറപ്പുവരുത്തണം. ഇപ്പം ഈ പെരി മെനോപോസൽ ഏജ് ഗ്രൂപ്പിൽ 43 to 55 വരെയുള്ള ഏജ് ഗ്രൂപ്പിൽ മെൻസ്ട്രുവൽ ഇറഗുലാരിറ്റീസ് വരികയാണെങ്കിൽ അത് നമ്മൾ വളരെ കാര്യമായി കാണണം. അത് സാധാരണ രീതിയിലുള്ളൊരു പറച്ചിൽ എന്താണെന്ന് വെച്ചാൽ മെൻസസ് നിൽക്കാനല്ലേ,
ബ്ലീഡിംഗ് ഒക്കെ കൂടുതലുണ്ടാവും, ഇറഗുലർ ആകും എന്ന് പറഞ്ഞ് അതിനെ അങ്ങ് തള്ളിക്കളയും ചെയ്യും. അതിനെപ്പറ്റി ശ്രദ്ധ കൊടുക്കാതെ വരും. എന്താന്ന് വെച്ചാൽ ഈ സമയത്ത് മെൻസസ് നിൽക്കുന്ന സമയത്ത് നമുക്ക് ക്യാൻസർ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അത് യൂട്രസിന്റെ ഉള്ളിലെ ക്യാൻസർ ആകാം, ഗർഭപാത്ര വായ്ഭാഗത്തെ ക്യാൻസർ ആകാം, ഓവറിയൻ ക്യാൻസർ ആവാം, ഈവൻ ബ്രസ്റ്റ് ക്യാൻസറും. ഈ റിസ്ക് അല്ലെങ്കിൽ ചാൻസ് ഏജ് കൂടുന്തോറും കൂടിയാണ് വരുന്നത്. അപ്പൊ ഈ പെരി മെനോപോസൽ ഏജ് ഗ്രൂപ്പിലുള്ള പ്രശ്നം, ഒരു ഇറഗുലർ ബ്ലീഡിംഗ് എന്നുള്ളത് ഒരു സ്ത്രീ പറയുകയാണെങ്കിൽ, മിക്കവാറും സ്ത്രീകൾക്ക് പ്രശ്നം എന്താന്ന് വെച്ചാൽ അവർക്ക് അവരുടെ കുടുംബകാര്യങ്ങൾ പലതുണ്ടാകും. കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം, മക്കളുടെ കല്യാണം, മക്കളുടെ പ്രസവം, അവരുടെ കുട്ടീനെ നോക്കല്, വീട്ടില് പ്രായമായവരെ ശുശ്രൂഷിക്കല്, ഇതെല്ലാം കഴിഞ്ഞിട്ട് അവനവന്റെ ആരോഗ്യത്തിനെ നോക്കാൻ വേണ്ടി സ്ത്രീകൾക്ക് മാറ്റിവെക്കാൻ സമയമുണ്ടാവില്ല. അപ്പോൾ അവർക്ക് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അത് ആരും അറിയാതെ പോകുന്നത് വളരെ കൂടുതലാണ്, ഈ പ്രത്യേകിച്ചും ഈ ഏജ് ഗ്രൂപ്പിലുള്ള സ്ത്രീകളുടെ കാര്യത്തിൽ. എന്ന് വെച്ചാൽ അവരുടെ എല്ലാ കാര്യങ്ങളും ഒഴിവാക്കി അവർക്കൊന്ന് ഡോക്ടറെ കാണാനോ ഒരു സമാധാനമായിട്ട് വേണ്ട ടെസ്റ്റുകൾ ചെയ്ത് അതിനുള്ള ട്രീറ്റ്മെൻറ്റ്, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഏർലി ആയിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കാനോ സ്വന്തമായിട്ടും ആരും മുന്നോട്ട് വരില്ല. പിന്നെ കൂടെയുള്ള വീട്ടിലുള്ളവരാണെങ്കിലും ഈ സ്ത്രീയുടെ കാര്യം വരുമ്പോഴത്തേക്കും അതാവും ആദ്യം മാറ്റി വെക്കുക, ബാക്കി എല്ലാവരുടെ കാര്യം നടത്തും. വളരെ വാസ്തവമാണ് ഡോക്ടർ പറഞ്ഞത്. ഇത് എന്തുകൊണ്ടായിരിക്കും? കാരണം നമ്മുടെ സമൂഹം നമ്മളെ വളർത്തി ശീലിപ്പിച്ച് ഇപ്പൊ എല്ലാം സഹിക്കേണ്ടവളാകുന്നു. ഇപ്പൊ നേരത്തെ വിദ്യ പറഞ്ഞ പോലെ തന്നെ നമ്മളെ ഒരു കാറ്റഗറിയിൽ നമ്മളെന്നല്ല, പൊതുവിൽ ഒരു കാറ്റഗറൈസേഷൻ ഉണ്ടല്ലോ. അതുകൊണ്ടാവോ അതോ ഈ ജോലികൾ ചെയ്യുന്നു, മൾട്ടി ടാസ്ക് എപ്പോഴും സ്ത്രീകൾക്കാണല്ലോ കൊടുക്കുന്നത്, അല്ലെങ്കിൽ കൂടുതൽ കൈകാര്യം ചെയ്യേണ്ടത്, ടേക്കൺ ഫോർ ഗ്രാന്റഡ് എടുക്കുവാണ്. അതെ, അതായത് നമുക്കൊരു ലേബൽ ഉണ്ടല്ലോ, സർവം സഹയായ ഭൂമി ദേവി എന്ന് പറയാറുണ്ടല്ലോ. അതുപോലെ സർവം സഹയാണ് സ്ത്രീ, എല്ലാം സഹിക്കേണ്ടവളാണ്, സഹിക്കാൻ കെൽപ്പുള്ളവളാണ് എന്നുള്ളൊരു ലേബൽ ചാർത്തി തന്നിരിക്കുകയാണ്. പക്ഷെ കുറേയൊക്കെ അത് നമ്മൾ ഏറ്റെടുക്കുന്ന കാര്യങ്ങളാണ്. നമുക്ക് ആവശ്യമുള്ള സമയത്ത്, നമുക്ക് വയ്യാതിരിക്കുന്ന സമയത്ത് നമ്മുടെ വയ്യായികകളെ കുറിച്ച് മറ്റുള്ളവരുടെ അടുത്ത് ഷെയർ ചെയ്യുന്നത് കൊണ്ട് ഒരു തെറ്റുമില്ല. മനസ്സിലായോ? ഇപ്പൊ നമ്മൾ എന്നും ചെയ്യുന്ന കാര്യങ്ങൾ ഒരു ദിവസം നമുക്ക് ചെയ്യാൻ പറ്റിയില്ല, കുടുംബത്തിന് വേണ്ടി തന്നെയാണ്, ചെയ്യാൻ പറ്റിയില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മാറ്റി വെച്ചിട്ട് നമുക്ക് റെസ്റ്റ് എടുക്കാം. മനസ്സിലായോ? അതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾ റെസ്റ്റ് എടുക്കാൻ സാധാരണ ശ്രദ്ധിക്കാറുള്ളത്. അതായത് രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി അതെല്ലാം പാക്ക് ചെയ്ത് കൊടുത്ത് എല്ലാം ചെയ്ത് അവരെല്ലാം പോയതിന് ശേഷം ഞാൻ റെസ്റ്റ് എടുക്കാം എന്നാണ് നമ്മൾ സാധാരണ വിചാരിക്കാറുള്ളത് സ്ത്രീകൾ. അല്ല, നമുക്ക് വയ്യ എന്നുണ്ടെങ്കിൽ നമ്മൾ എഴുന്നേൽക്കണ്ട. ബാക്കി നമ്മൾ ഇല്ലെങ്കിൽ നമ്മുടെ ആളുകൾ എങ്ങനെ അവരുടെ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് പോവും എന്നുള്ളതും കൂടെ നമ്മൾ ആലോചിക്കണം. മനസ്സിലായോ? അപ്പൊ കുറച്ചൊക്കെ മീ ടൈം നമുക്ക് ആവശ്യമാണ്, തീർച്ചയായിട്ടും. അതുപോലെ തന്നെ നമുക്ക് വയ്യ എന്നുണ്ടെങ്കിൽ എനിക്ക് അല്ലെങ്കിൽ എനിക്കൊരു ഡോക്ടറെ കാണണം എന്നുള്ളത് അപ്പൊ തന്നെ പറയുക. അതുപോലെ തന്നെ നമ്മുടെ കൂടെയുള്ളവരുടെ അടുത്ത് നമ്മളെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകണം, അതായത് എനിക്ക് ഇപ്പൊ തന്നെ പോണം എന്നുള്ളത് നമുക്ക് വാശി പിടിച്ച് പറയാം. നമ്മുടെ അവകാശമാണ്. ഡോക്ടർ ഇപ്പോൾ ഒരുപാട് വർഷമായിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന ഡോക്ടറാണ്, ഒരുപാട് എത്നിസിറ്റി, ഒരുപാട് നാഷണാലിറ്റീസിനെ ട്രീറ്റ് ചെയ്യുന്ന ഡോക്ടറാണ്. നമ്മളിപ്പോൾ ഒരു പഴയ കുറേ വർഷങ്ങൾക്ക് മുമ്പ് വരെയുള്ള കാലഘട്ടം നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഇതെല്ലാം അവയർഡ് ആയിട്ടുള്ള സ്ത്രീകൾ കൂടുന്നുണ്ടോ? ഡോക്ടറിലേക്ക് എത്തുന്നവർ കൂടുതലാണോ? എങ്ങനെയാണ്? അവയർനെസ് ഉണ്ടെങ്കിൽ പോലും ഈ കുടുംബ പ്രശ്നങ്ങളും അല്ലെങ്കിൽ ജോലി എല്ലാം കൂടെ വരുമ്പോൾ ഇഗ്നോർ ചെയ്യണത് സ്ത്രീയുടെ ആരോഗ്യം തന്നെയാണ്. സ്ത്രീയാണ്. പിന്നെ മകളൊക്കെ ആണെങ്കിൽ മകളെയൊക്കെ എല്ലാവരും കൊണ്ടുവരും, മകൾക്ക് ഇതൊരു ബുദ്ധിമുട്ടുണ്ട്, മെൻസ്ട്രുവൽ ഇറഗുലാരിറ്റി ഉണ്ട്, കൊണ്ടുവരും. ഭാര്യയാണെങ്കിലും യങ്ങർ ഏജ് ഗ്രൂപ്പിൽ പ്രഗ്നൻസി, ഡെലിവറി അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് എല്ലാവരും വേഗം തന്നെ ഡോക്ടറെ അടുത്ത് കാണിക്കാൻ വരും. ബട്ട് ഈ ഏജ് ഗ്രൂപ്പിലാവുമ്പോൾ അവർ അമ്മയാണ്, പിന്നെ കുറച്ച് പ്രായമായ ഭാര്യയല്ലേ. അപ്പം അങ്ങനെ വരുമ്പോൾ അല്ലെങ്കിൽ ഫാമിലിയുടെ എല്ലാ ഉത്തരവാദിത്തങ്ങളും ഉണ്ട്. വീട്ടിൽ അവരില്ലെങ്കിൽ ചിലപ്പോൾ ഒരു മണിക്കൂർ പോലും അവർക്കൊന്ന് അവരുടെ ഒരു സ്വയം എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി പോകാൻ വേണ്ടി വന്നാൽ ആ സമയം ചിലപ്പോൾ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ ഈ സ്ത്രീകൾ, ഈ ഏജ് ഗ്രൂപ്പിലുള്ള സ്ത്രീകൾ വരുന്നത് വളരെ കുറവാണ്, അല്ലെങ്കിൽ വളരെ ലേറ്റ് ആയിട്ടാണ് വരുന്നത്. വളരെ ദുഃഖകരമായ ഒരു സത്യമാണ്. എന്താന്ന് വെച്ചാൽ ഈ ക്യാൻസർ അങ്ങനെയുള്ളതൊക്കെ ആണെങ്കിൽ ഏർലി സ്റ്റേജിൽ ഡിറ്റക്ട് ചെയ്താൽ നമുക്ക് 100% ക്യൂർ ആണ്. ഒരുപാട് എക്സാമ്പിൾസ് നമുക്ക് ഇഷ്ടം പോലെ എക്സാമ്പിൾ ഉണ്ട്. പക്ഷെ അത് എല്ലാം തീർന്നിട്ട് ഇപ്പം
അല്ലെങ്കിൽ വീട്ടിലത്തെ കാര്യങ്ങൾ പ്രശ്നങ്ങളെല്ലാം തീർന്നിട്ട് ഒന്ന് ഹോസ്പിറ്റലിലേക്ക് വന്ന് ഒന്ന് കണ്ടുപിടിച്ചിട്ട് പോകാനുള്ള സമയം അവർക്കില്ലാത്തത് കൊണ്ട് അവരുടെ ഭാവി ജീവിതത്തിലുള്ള നല്ല ക്വാളിറ്റി ഓഫ് ലൈഫ് കംപ്ലീറ്റ് കുറയണ എത്രയോ പേഷ്യൻസ് സ്ഥിരമായിട്ട് കാണുന്നു. ഒരുപക്ഷെ ലൈഫ് എക്സ്പെക്ടൻസി മാത്രമല്ല, ഇപ്പൊ ഈ മെരി മെനോപോസൽ ഏജ് ഗ്രൂപ്പില് പോസ്റ്റ് മെനോപോസൽ ബ്ലീഡിങ് അങ്ങനത്തെ കാര്യങ്ങൾ വരികയാണെങ്കിൽ 10% ചാൻസ് ഉണ്ട് ക്യാൻസറിന്. അപ്പൊ അതില്ല എന്നുള്ളത് ഉറപ്പ് വരുത്തേണ്ടത് നമുക്ക് ആവശ്യമാണ്. അപ്പൊ അതിന് വേണ്ട കുറച്ച് ടെസ്റ്റുകൾ ചെയ്തിട്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാന്നൊന്ന് ഉറപ്പാക്കിയാണെങ്കിൽ പിന്നെ ആ സ്ത്രീക്ക് മെനോപോസ് അറ്റൈൻ ചെയ്തിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കിയിട്ട് അവരുടെ ക്വാളിറ്റി ഓഫ് ലൈഫ് ഇംപ്രൂവ് ചെയ്താൽ അതിന്റെ ഗുണം എല്ലാവർക്കും തന്നെയല്ലേ? തീർച്ചയായും കുടുംബങ്ങൾക്ക് എല്ലാവർക്കും ഗുണമാണ്. ഏർലി ആയിട്ട് ഒരു സംഗതി നമുക്കൊരു പ്രശ്നം വരുന്നുണ്ടെങ്കിൽ അത് ഏർലി ആയിട്ട് കണ്ടുപിടിച്ചിട്ട് ഏർലി ആയിട്ട് അതിന്റെ ട്രീറ്റ്മെന്റ് ചെയ്ത് 100% ക്യൂർ ആയി ബാക്കിയുള്ള കാലം വളരെ സുഖമായിട്ട് കംഫർട്ടബിൾ ആയിട്ട് ജീവിക്കാം. ബട്ട് ഒരു ലേറ്റർ ആണ് നമ്മളത് കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിൽ അപ്പൊ ട്രീറ്റ്മെന്റിന്റെയും പ്രശ്നങ്ങൾ വരൂല്ലേ? പ്രശ്നങ്ങൾ വരും, ആ സക്സസ് റേറ്റ് കുറവാകും. ഇപ്പോൾ 98% സക്സസ് ഉണ്ട് ട്രീറ്റ്മെന്റ്. സ്റ്റേജ് 1 കണ്ടുപിടിച്ചാൽ പെട്ടെന്ന് തന്നെ ട്രീറ്റ് ചെയ്തിട്ട് മാറ്റി 100% ക്യൂർ ചെയ്തിട്ട് നമുക്ക് ലൈഫ് എക്സ്പെക്ടൻസി ഒരു 15 years ഒക്കെ സുഖമായിട്ട് ജീവിക്കാം. അതേ സംഗതി ഒരു 6 മാസമോ 1 വർഷമോ കഴിഞ്ഞിട്ടാണ് നമ്മൾ കണ്ടുപിടിച്ചത്, സ്റ്റേജ് 4 ആയി. അപ്പോൾ ലൈഫ് എക്സ്പെക്ടൻസിയും കുറയും, ക്വാളിറ്റി ഓഫ് ലൈഫ് കുറയും, ട്രീറ്റ്മെന്റിന് നമ്മൾ കൊടുക്കേണ്ട വില വളരെ കൂടുതലും ആവും. തീർച്ചയായും ഒരുപക്ഷെ വിദ്യയിലേക്ക് എത്തുന്ന ആൾക്കാർ ഒരുപാട് പേര് ഇതിന്റെ സംശയങ്ങൾ ചോദിക്കാറുണ്ട്. എങ്ങനെയാണ് നമ്മളത് സ്വയം സ്ട്രെങ്ത് കൂട്ടേണ്ടത് എന്നുള്ള സംശയങ്ങളൊക്കെ വിദ്യയോട് ചോദിക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മളുടെ സ്ത്രീകൾ പൊതുവിൽ ഇപ്പോൾ നമ്മുടെ സമൂഹത്തിലെ സ്ത്രീകളെ കുറിച്ച് മാത്രം സംസാരിക്കുകയാണ്. ഇപ്പോൾ ഡോക്ടർ പറഞ്ഞൊരു വലിയ പോയിന്റാണ്, സെൽഫ് ലവ് കുറവാണ് നമ്മുടെ സ്ത്രീകൾക്ക്, പ്രത്യേകിച്ച് ഒരു ഏജ് എത്തിക്കഴിഞ്ഞാൽ അല്ലേ. അത് നമ്മൾ സ്വയം എംപവേർഡ് ആവാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ടിപ്സ് നൽകാനുണ്ട്? സ്വയം അങ്ങോട്ട് സ്നേഹിക്കുക. അതായത് നമ്മളെപ്പോഴും നമ്മുടെ ഹസ്ബൻഡിനെയും നമ്മുടെ മക്കളെയും നന്നാക്കാൻ നോക്കുന്ന അതേ സമയം തന്നെ അതിന് കുറച്ച് സമയം എടുത്തിട്ട് നമ്മളെ തന്നെ, അതായത് നമുക്ക് വേണ്ടി ടൈം സ്പെൻഡ് ചെയ്യണം. നമുക്ക് ഇഷ്ടമുള്ള ആഗ്രഹങ്ങൾ നമ്മൾ നടത്തണം. ഇപ്പം ഞാൻ എൻ്റെ കാര്യം പറയാം, ഞാൻ പെരിമെനോപോസൽ സ്റ്റേജിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പം എൻ്റെ കൂടെയുള്ള ഏകദേശം ആളുകളെല്ലാം ആ ഒരു സ്റ്റേജിൽ കൂടെ തന്നെ, ഈ ഒരു പ്രായത്തിൽ ആ ഒരു സ്റ്റേജിൽ കൂടെ പോകുന്നതാണ്. അപ്പോൾ കുറേ പേര് കുറേ കാര്യങ്ങൾ ഷെയർ ചെയ്യാറുണ്ട്. അപ്പം ഞാൻ ചില ചാലഞ്ചസ് ഞാൻ ഏറ്റെടുക്കാറുണ്ട്. അപ്പോൾ ഈ പെരിമെനോപോസൽ ഏജിൽ കൂടെ എനിക്ക് ഡാൻസ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം എനിക്ക് ഡാൻസ് ചെയ്യാനും ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷെ എൻ്റെ ഈ ഒരു രൂപം കാരണം, അതായത് ഞാൻ കുറേ ബോഡി ഷേമിങ് ഫേസ് ചെയ്ത ഒരാളാണ്. അപ്പം എനിക്ക് ഈ ഒരു പ്രായത്തിന് എനിക്ക് തോന്നി എനിക്ക് ഡാൻസ് ചെയ്തേ മതിയാവൂ എന്ന് തോന്നി. അപ്പം ഞാനതൊരു ചാലഞ്ചായി ഏറ്റെടുത്ത് ഞാൻ ഈ കഴിഞ്ഞ ദിവസം UAE നാഷണൽ ഡേക്ക് ഗ്ലോബൽ വില്ലേജിൽ സ്റ്റേജിൽ ഒരു ഡാൻസ് പെർഫോമൻസ് ചെയ്തു. അതായത് 46 വയസ്സുള്ള ഞാൻ ഈ ഒരു സമയത്ത് ഡാൻസ് പഠിച്ചെടുത്ത് നമ്മൾ ജോലിയെല്ലാം ചെയ്ത് എല്ലാ കാര്യങ്ങളും ചെയ്ത് അതിൻ്റെ കൂടെ തന്നെ ഡാൻസും പഠിച്ചെടുത്ത് ചെയ്തു. അപ്പോഴാണ് അത് ഞാൻ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തപ്പോഴാണ് എൻ്റെ കൂടെയുള്ള പലരും പറഞ്ഞത്, ഞങ്ങൾ ഒളിച്ചു വെച്ചിരിക്കുന്ന, അതായത് പല കഴിവുകളും ഒരു പ്രായമായി എന്ന് വിചാരിച്ച്, നമ്മുടെ സമയമെല്ലാം കഴിഞ്ഞു എന്ന് വിചാരിച്ച് ഇരിക്കുന്ന ആ ഒരു സമയത്താണ് വിദ്യ നിന്റെ ഈ ഒരു പോസ്റ്റ് ഞങ്ങൾ കാണുന്നത്. അത് വളരെയധികം ഇൻസ്പിറേഷൻ ഞങ്ങൾക്ക് തന്നു. ഇത് ശരിക്കും ഒരു മോട്ടിവേഷൻ ആണ് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചെയ്ത് കാണിക്കുന്നത് തന്നെയാണ് എൻ്റെ മെസ്സേജ് ഈ ഒരു ഏജ് ഗ്രൂപ്പിലുള്ള ആളുകൾക്കും ഈ ഒരു സ്റ്റേജിലൂടെ കടന്നു പോകുന്നവർക്കും. തീർച്ചയായും ഡോക്ടർ, ഇപ്പോൾ നമ്മൾ പറഞ്ഞു ട്രീറ്റ്മെന്റ് ആവശ്യമുള്ളപ്പോൾ നമ്മൾ ഉടനെ എത്തുക തന്നെ വേണം. കാരണം ഒരിക്കലും നമ്മൾ മാറ്റി വെക്കാൻ പാടില്ല. ഇപ്പോൾ മെനോപോസ് എന്നുള്ള സബ്ജക്റ്റിലേക്ക് നമ്മൾ വീണ്ടും എത്തുമ്പോൾ ഒരുപാട് ഹോർമോണൽ ചേഞ്ചസ് നടക്കുന്ന ഒരു സമയം. നമുക്കറിയാം, നമ്മൾ എല്ലാ മാസങ്ങളിലും നമ്മളിത് സഫർ ചെയ്യുന്നുണ്ട്, മൂഡ് സ്വിങ്സ് ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു ഹൈപ്പർലേറ്റീവ് ഡിഗ്രിയിലേക്ക് എത്തുന്നുണ്ടോ, സൂപ്പർലേറ്റീവ് ഡിഗ്രിയിലേക്ക് എത്തുന്നുണ്ടോ? ഉണ്ട്. അപ്പം എന്താണെന്ന് വെച്ചാൽ ഈ ഹോർമോൺ ഈസ്ട്രജൻ പ്രൊജസ്ട്രോൺ എന്നുള്ള ഹോർമോണ് വളരെ കാര്യങ്ങൾ ഒരു സ്ത്രീയുടെ ബോഡിയിൽ ചെയ്യണുണ്ട്. അപ്പം അതിൽ ഈസ്ട്രജൻ പ്രൊജസ്ട്രോൺ എന്ന് എടുത്താൽ ആ ഹോർമോൺ പ്രവർത്തിക്കാത്ത മേഖലകളില്ല എന്ന് തന്നെ പറയാം. സ്കിന്ന്, എല്ല്, പല്ല്, പിന്നെ മനുഷ്യൻ രക്തധമനികൾ എല്ലാം പ്രവർത്തനത്തിൽ ഈ ഈസ്ട്രജൻ പ്രൊജസ്ട്രോൺ ഹോർമോണിൻ്റെ ഒരു റോളുണ്ട്. ഈവൻ തിങ്കിങ് പ്രോസസ്സ്, മെമ്മറി, കോൺസ്റ്റിപ്പേഷൻ, അങ്ങനെ പല കാര്യങ്ങളിൽ ഈ ഈസ്ട്രജൻ പ്രൊജസ്ട്രോൺ ഹോർമോണിൽ റോളുണ്ട്. അപ്പം നമ്മുടെ സ്ത്രീകൾക്ക് മെനോപോസിന് മുമ്പ് ഹാർട്ട് അറ്റാക്ക്,
അങ്ങനെയുള്ള കാര്യങ്ങൾ, സ്ട്രോക്കൊക്കെ വരാനുള്ള ചാൻസ് കുറവാണ്. അത് ഈസ്ട്രജൻ കൊടുക്കുന്ന ഒരു പ്രൊട്ടക്ഷനാണ്. അതേപോലെ എല്ലിന് തേയ്മാനം വരുത്താതെ സൂക്ഷിക്കുന്നതും ഈ ഈസ്ട്രജൻ ഹോർമോണാണ്. അപ്പോൾ ഈ ഈസ്ട്രജൻ ഹോർമോൺ നിന്ന് കഴിയുമ്പോഴത്തേക്കും ഈ എല്ല് ദ്രവിക്കാനുള്ള ചാൻസ് കൂടും, ഈ രക്തക്കുഴലുകളിൽ കൊഴുപ്പടിയാനുള്ള ചാൻസ് കൂടും. അങ്ങനെ വരുമ്പോൾ ഹാർട്ട് അറ്റാക്ക്, സ്ട്രോക്ക് എന്നുള്ള പ്രശ്നങ്ങളൊക്കെ വരാനുള്ള സാധ്യത കൂടും. പിന്നെ സ്കിന്നിൽ ചുളിവുകൾ വരാം, അപ്പം അതിനെ കൊണ്ടുള്ള പ്രശ്നങ്ങൾ പലതും വരാം. ഫാറ്റ് ഡിപ്പോസിറ്റ് കൂടുതൽ വരാൻ, വെയിറ്റ് കൂടാനൊക്കെ പെരിമെനോപോസൽ ഏജ് ഗ്രൂപ്പിൽ അല്ലെങ്കിൽ മെൻസ്ട്രുവേഷൻ നിന്ന് കഴിയുമ്പോൾ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഈ ഈസ്ട്രജന്റെ പ്രൊട്ടക്ഷൻ ഇല്ലാതെ വരുമ്പോൾ ഉള്ള പ്രശ്നങ്ങൾ, ശാരീരിക പ്രശ്നങ്ങളും മാനസിക പ്രശ്നങ്ങളും കുറച്ചധികമുണ്ട്. പക്ഷെ നമ്മൾ അതിനെ എങ്ങനെയാണ് നേരിടുന്നതെന്നും കൂടെ ഉണ്ട്. ഇപ്പം എല്ലാം കഴിഞ്ഞു എന്നുള്ളത് വിചാരിച്ച്, അല്ലെങ്കിൽ മെൻസസ് നിന്ന് കഴിഞ്ഞാൽ നമ്മൾ വയസ്സിയായി, ഇനി വേറെ റോളൊന്നും ഇല്ല, അങ്ങനെയല്ല. ഒരു 50-55 വയസ്സിൽ മെൻസസ് നിന്നാൽ പോലും ഇനിയും നമുക്ക് ലൈഫ് കിടക്കുകയാണ്. ഇപ്പോൾ ഒരു WHO അല്ലെങ്കിൽ ഒരു ഇന്ത്യൻ്റെ ഒരു ശരാശരി വെച്ചിട്ട് ഒരു സ്ത്രീയുടെ ഒരു ആയുസ് എന്നുള്ളത് 75 മുതൽ 80 വയസ്സ് വരെയൊക്കെ നമുക്ക് സുഖമായിട്ട് ജീവിക്കാൻ പറ്റും. പക്ഷെ നമ്മളാണത് നോക്കേണ്ടത്. നമ്മളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തി ഹെൽത്തി ആയിട്ട്, ഫിറ്റ് ആയിട്ടുള്ള ഒരു ലൈഫ്, മെൻ്റലി ആൻഡ് ഫിസിക്കലി ഹെൽത്തി ആയിട്ടുള്ള ഒരു ലൈഫാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. ഒരു ദിവസം ജീവിച്ചോളെങ്കിലും അത് ഹെൽത്തി ആൻഡ് കംഫർട്ടബിൾ ആയിട്ട് ജീവിക്കുക. അപ്പൊ അതിന് ഫസ്റ്റ് ഓഫ് ഓൾ വേണ്ടത് ഹെൽത്താണ്. ഹെൽത്ത് എന്നുള്ളതിനെ കഴിഞ്ഞിട്ട് പിന്നെ എന്തുണ്ടായിട്ടും കാര്യമൊന്നുമില്ല. അത് നമുക്ക് വില കൊടുത്ത് വാങ്ങാനൊന്നും പറ്റില്ല. അപ്പൊ നമ്മൾ തന്നെ ശ്രദ്ധിച്ചിട്ട് നമ്മൾ വേണ്ട കാര്യങ്ങൾ, നമുക്ക് ശരിയായ രീതിയിലുള്ള ഭക്ഷണം, എക്സസൈസ്, പിന്നെ മാനസികമായിട്ടുള്ള സന്തോഷം എല്ലാം വേണം. പിന്നെ എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ ഇഗ്നോർ ചെയ്യാതെ കണ്ടുപിടിച്ച് വേണ്ട ചികിത്സ കൊടുക്കുക. നല്ല നല്ല ചികിത്സകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ അതിന് വേണ്ട എല്ലാ ചികിത്സകളും കൊടുത്തിട്ട് നല്ല ഹെൽത്തി ആയിട്ട് ഹാപ്പി ആയിട്ട് ജീവിക്കുക. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ മെൻസസ് നിൽക്കുക എന്നുള്ളത്, നമ്മൾ വളർന്നു വന്നില്ലേ, നമുക്ക് മെൻസസ് ആയില്ലേ, ഋതുമതി ആയ ആ ഒരു ഇതുണ്ടല്ലോ, അതേപോലത്തെ ഒരു ഫിസിയോളജിക്കൽ ചേഞ്ചാണ് ബോഡിയിൽ വരുന്നത്. അതിനെ വളരെ ഗ്രേസ്ഫുൾ ആയിട്ട് നമ്മൾ ആക്സെപ്റ്റ് ചെയ്തിട്ട് ബാക്കിയുള്ള ജീവിതം ക്വാളിറ്റി കൂട്ടി ജീവിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് വേണ്ടത്. തീർച്ചയായും അവിടെയാണ് നമുക്ക് വിദ്യ പോലുള്ള ഒരുപാട് ഇൻസ്പിറേഷൻ ഉള്ളത് അല്ലേ. ഇപ്പൊ വിദ്യ പറഞ്ഞ പോലെ തന്നെ കളിയാക്കലുകൾ അവിടെ ഇരിക്കട്ടെ, പക്ഷെ എനിക്ക് ഇഷ്ടമുള്ളതെല്ലാം ജീവിക്കും എന്നുള്ളത് നമ്മുടെ സ്ത്രീകളെയും കൂടെ കൈ പിടിച്ചു ഉയർത്തണ്ടേ അതിലേക്ക്. തീർച്ചയായിട്ടും എന്തൊക്കെയാണ് അവർ അതിനു വേണ്ടിയിട്ട് സ്വയം മനഃപൂർവ്വമായിട്ട് പ്രാക്ടീസ് ചെയ്യണം? നമ്മൾ കമ്പാരിസൺസ് നിർത്തണം. അത് നമുക്കുള്ള ഒരു സ്വഭാവമാണ്. അത് ഈ സോഷ്യൽ മീഡിയ കാലത്ത് അത്ര എളുപ്പമല്ലെങ്കിലും നമ്മൾ വളരെ ചെറുപ്പം തൊട്ടേ കണ്ടുവന്ന ഒരു കാര്യമാണ് ഈ കമ്പാരിസൺസ്. അടുത്ത വീട്ടിൽ അവളെ കണ്ടോ, അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ടിന്റെ മോളെ കണ്ടോ, അല്ലെങ്കിൽ ഫ്രണ്ടിനെ കണ്ടോ, അവരെങ്ങനെയാണ് ഇരിക്കുന്നത്, അല്ലെങ്കിൽ അവരെങ്ങനെയാണ് ചെയ്യുന്നത്, അതുപോലെ അല്ലല്ലോ നിങ്ങൾ. ആ ഒരു അല്ലെങ്കിൽ അവർ അവിടെ പോന്നു, അവരിവിടെ പോന്നു, നമുക്ക് അതുപോലെ പറ്റുന്നില്ലല്ലോ. ആ ഒരു കമ്പാരിസൺസ് നിർത്തിയിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്ന കാര്യങ്ങളെ കുറിച്ച് നമ്മളെ തന്നെ സ്വയം അപ്രിഷിയേറ്റ് ചെയ്യുക. Thank God for all the good things that He has given us. Yes. അല്ലേ? അതുകൊണ്ട് നമുക്ക് പ്രേ ചെയ്യാം, മെഡിറ്റേറ്റ് ചെയ്യാം. ഇതെല്ലാം നമുക്ക് ഈ ഒരു കമ്പാരിസൺസിൽ നിന്നും നമ്മൾ ഈ ഡിപ്രഷനിലേക്ക് നമ്മളെ താഴ്ത്തി കൊണ്ടുപോകുന്ന കാര്യങ്ങളിൽ നിന്നും ഒക്കെ ഡീവിയേറ്റ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ സോഷ്യലൈസേഷൻ എന്ന് പറയുന്ന സമയത്ത് സാധാരണ സ്ത്രീകൾ, അതും പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള സ്ത്രീകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കല്യാണമൊക്കെ കഴിഞ്ഞ് ഭർത്താവിൻ്റെ വീട്ടിൽ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഭർത്താവിൻ്റെ കുടുംബക്കാരും ഭർത്താവിൻ്റെ ഫ്രണ്ട്സും അവരുടെ ആ ഒരു ഇതാണ്. നമ്മുടെ ഫ്രണ്ട്സിനെയൊക്കെ നമ്മൾ ആ ഒരു സൈഡിലേക്ക് മാറ്റി നിർത്തുക. കല്യാണം കഴിഞ്ഞാൽ ആൺ സുഹൃത്തുക്കൾ പോലും ഒരു പാപം. അതെ, പക്ഷെ ഇപ്പൊ അങ്ങനെ ഒരു ഇതുണ്ടെന്ന് തോന്നുന്നില്ല. ഞാൻ അങ്ങനത്തെ ഒരു കാര്യം ഇതുവരെയും ഫേസ് ചെയ്തിട്ടില്ല. താങ്ക് ഗോഡ് ആൻഡ് താങ്ക്സ് ടു മൈ ഹസ്ബൻഡ്. അപ്പോൾ അങ്ങനെ സോഷ്യലൈസേഷൻ, അതായത് മാക്സിമം സോഷ്യലൈസ് ചെയ്യുക. നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഗ്രൂപ്പിന്റെ കൂടെ സോഷ്യലൈസ് ചെയ്യുക. ആ സോഷ്യലൈസേഷൻ തരുന്ന ആ ഒരു കംഫർട്ടും ആ ഒരു മെന്റൽ ഹാപ്പിനെസ്സും ഉണ്ടല്ലോ, അത് നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാനും
പിന്നീടുള്ള ലൈഫിലേക്കും അത് ഒരു മുതൽക്കൂട്ടാണ്. തീർച്ചയായും മനസ്സിലായോ? ഇപ്പൊ സോഷ്യലൈസ് ചെയ്യാൻ അല്ലെങ്കിൽ സോഷ്യൽ ആങ്സൈറ്റി ഉള്ളവരോട് എപ്പോഴും പറയാനുള്ളത്, നമ്മൾ മാറി നിൽക്കാതെ കിട്ടുന്ന ചാൻസസ് എല്ലാം യൂട്ടിലൈസ് ചെയ്യുക, നമ്മുടെ മക്കളെയും അതിനെ എൻകറേജ് ചെയ്യുക. സോഷ്യലൈസേഷൻ എന്ന് പറയുന്നത് നമ്മുടെ ലൈഫിന്റെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ്. സാധാരണ നമ്മൾ വിചാരിക്കുന്നത് എന്താ വെച്ചാൽ, കൂടുതൽ ആളുകളുടെ അടുത്ത് പഴകുമ്പോൾ അവർ പലതരം ചീത്ത കൂട്ടുകെട്ടുകളിൽ പെട്ട് പല ദുസ്വഭാവങ്ങളും പഠിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് കുറേ പേരുടെ ധാരണ. അങ്ങനെയാണ്. അതല്ല, അതിലൂടെ നമ്മൾ പലതരം ആളുകളെയും എങ്ങനെ ഡീൽ ചെയ്യാം എന്നുള്ളതാണ് പഠിക്കുന്നത്. മനസ്സിലായോ? അല്ലാതെ അങ്ങനത്തെ കുറെ ഡീവിയേഷൻസ് ഉണ്ടാവുമെങ്കിലും ഇതിന് ഇങ്ങനത്തെ കുറെ പ്ലസ് പോയിന്റ്സും ഉണ്ട്. അപ്പൊ നമ്മൾ ഒരു ഏജ് എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ മാത്രം നോക്കാതെ അടങ്ങിക്കഴിയാതെ, ഈ പ്രത്യേകിച്ചും ഈ ഒരു പെരിമെനോപോസൽ സ്റ്റേജിൽ കൂടെ പോകുന്ന സമയത്ത് കുറെ പേര്, ഒരു 70 to 70% ഓഫ് സ്ത്രീകൾ അവരിലേക്ക് തന്നെ ഉൾവലിയുന്ന ഒരു സ്വഭാവമുണ്ട്. എന്താ വെച്ചാൽ, നമ്മളെ കൊണ്ട് ഇനി ഒന്നും പറ്റില്ലേ എന്നൊരു മാനസികമായിട്ടൊരു ധാരണയാണ്, ആ ഒരു കോംപ്ലക്സ് ആണ്. അപ്പൊ അത് മാറ്റി വെച്ചിട്ട് നമ്മളെ പോലെയും കുറെ പേരുണ്ട്, നമുക്ക് നമ്മുടെ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ പുതിയ കാര്യങ്ങൾ, ഇപ്പൊ നമ്മളെക്കാൾ താഴെ ഉള്ള യങ് ജനറേഷനുമായിട്ട് നമ്മൾ ഇന്ററാക്ട് ചെയ്യണമെന്ന് അവരിന്ന് പുതിയ കാര്യങ്ങൾ നമുക്ക് പഠിച്ചെടുക്കാം. എന്തിനും നമ്മളെ തന്നെ തളച്ചിടുന്നത്? അപ്പൊ അങ്ങനെ തളച്ചിടാതിരിക്കുക, എല്ലാ ചങ്ങലകളും പൊട്ടിച്ചെറിയുക എന്നാണ് പറയാനുള്ളത്. തീർച്ചയായും. ഡോക്ടർ, വീണ്ടും നമ്മളിപ്പോൾ മെനോപോസിലേക്ക് എത്തുമ്പോൾ നമ്മുടെ സിംറ്റംസിന് കുറച്ച് മുമ്പ് നമ്മൾ പറഞ്ഞു നിർത്തിയത്, ഒരുപാട് ആൾക്കാരോട് സംശയം, നമ്മുടെ ബോഡി ഹീറ്റ് ആ സമയത്ത് കൂടുന്നതായിട്ട് അനുഭവപ്പെടുന്നുണ്ട്, നമ്മൾ കൂടുതൽ വേർക്കുന്നതായിട്ട് അനുഭവപ്പെടുന്നത്, ഇതെല്ലാം ഇതുമായിട്ട് കണക്റ്റഡ് ആണോ എന്നുള്ളത്? അതെ, ഇത് ഈ മെൻസ്ട്രുവേഷൻ നിൽക്കുന്നതിൻ്റെ ഹോർമോണൽ ചേഞ്ച് വരുമ്പോൾ, ശരീരത്തിലെ ഈസ്ട്രജൻ കുറയുമ്പോൾ FSH LH എന്നുള്ള ഹോർമോൺ പിറ്റ്യൂട്ടറി ഗ്രന്ഥിയിൽ നിന്ന് കുറച്ച് കൂടിയ അളവിൽ ഉണ്ടാക്കാൻ തുടങ്ങും. അങ്ങനെ വരുമ്പോഴത്തേക്കും ശരീരത്തിന് പെട്ടെന്ന് ഒരു ചൂട് പോലെ കയറുക, പെട്ടെന്ന് വിയർക്കുക. അത് തലേ മുതൽ കാല് വരെ ഇങ്ങനെ ബുദ്ധിമുട്ട് വരും. അത് കൂടുതലും രാത്രിയാവും വരിക, നൈറ്റ് സ്വെറ്റ്സ് പോലെ വരും. പിന്നെ ഇതിന് പറയണതാണ് ഹോട്ട് ഫ്ലഷസ്. അപ്പൊ ഈ ഹോട്ട് ഫ്ലഷസ് വരുമ്പോൾ അതൊരു വല്ലാത്ത ബുദ്ധിമുട്ടാണ്. ഒരു ചുട്ടുപുകച്ചില് അല്ലെങ്കിൽ ചുട്ടുനീറ്റം വരുന്നു, പെട്ടെന്ന് വരുന്നു. അങ്ങനെ വരുമ്പോഴത്തേക്കും ഉറക്കത്തിൽ പ്രശ്നങ്ങൾ വരാം. പിന്നെ ആകപ്പാടെ എന്താണെന്ന് അറിയാതെ ഒരു പ്രശ്നങ്ങളായിട്ട് വരാം. ഇപ്പം ഇതുകൊണ്ട് വല്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ടാകും സ്ത്രീക്ക്. അപ്പം ഈ ഇങ്ങനെ പുകയണ പോലെ തോന്നിക്കഴിഞ്ഞാൽ ഫാനും AC ഒന്നും ഉണ്ടെങ്കിൽ പോലും പറ്റാത്തൊരവസ്ഥ പോലെ വരാം. അതൊരു ശരീരത്തിന് വല്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. പിന്നെ വരുന്നത് മെൻസ്ട്രൽ ഇറഗുലാരിറ്റീസ് ആണ്. ചിലപ്പോൾ പ്രൊലോങ്ഡ് ആയിട്ട് ബ്ലീഡിങ് വരാം. അപ്പോൾ ബ്ലീഡിങ് ഒക്കെ ഉണ്ടാകുകയാണെങ്കിൽ ക്ഷീണം കൂടുതലായിട്ട് വരും. പിന്നെ ഈ വജൈനൽ ഡ്രൈനെസ് ഒക്കെ വരാം. അപ്പോൾ അങ്ങനെ സെക്ഷൽ ആക്ടിവിറ്റീസിനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുകൾ വരാം, പെയിൻ വരാം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. പിന്നെ ഈ സ്കിന്നിന് ചേഞ്ചസ് വന്നിട്ട് സാഗിങ് ഓഫ് സ്കിന്ന് വരുമ്പോൾ അത് ചില ആൾക്കാർക്ക് പലർക്കും അത് ആക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും. അപ്പം അത് നമ്മൾ വളരെ ഗ്രേസ്ഫുള്ളായിട്ട് അത് വിചാരിച്ചാൽ മതി. അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഡയറ്റും എക്സസൈസും കറക്റ്റായിട്ട് ചെയ്യുകയാണെങ്കിൽ ഒരു പരിധി വരെ ഇതൊക്കെ നിയന്ത്രിക്കാൻ പറ്റണതേ ഉള്ളൂ. ഡോക്ടർ, ഏത് തരത്തിലുള്ള ഭക്ഷണ ക്രമീകരണമാണ് ആ സമയത്ത് നമ്മൾ നടത്തേണ്ടത്? എക്സസൈസ് വളരെ പ്രധാനമാണ്. അല്ലെങ്കിൽ എല്ലിനും ഒക്കെ പൊട്ടൽ വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഭക്ഷണത്തിൽ ജങ്ക് ഫുഡ്, ഫാസ്റ്റ് ഫുഡ്, കോള, പെപ്സി അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഒഴിവാക്കിയിട്ട് കൂടുതൽ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, ഫിഷ് ധാരാളം കഴിക്കുക. പിന്നെ ഒരു സമയക്രമം പാലിക്കുക. വറുത്തതും പൊരിച്ചതും ഒക്കെ കുറച്ചിട്ട് കുറച്ച് സ്റ്റീംഡ് ആയിട്ടുള്ള ഐറ്റംസ് നോക്കുക. പിന്നെ ഈ പ്രമേഹം, ഷുഗർ, പ്രഷറൊക്കെ വരാനുള്ള ഇൻക്രീസ്ഡ് ഹൈപ്പർ ടെൻഷനൊക്കെ വരാനുള്ള ചാൻസ് പെരിമെനോപോസൽ, പോസ്റ്റ്മെനോപോസൽ ലേഡീസിന് കൂടുതലാണ്. അപ്പം നമ്മൾ അതും കൂടെ എല്ലാം ചെക്ക് ചെയ്യണം. ബ്ലഡ് പ്രഷർ കൂടുന്നുണ്ടോ നോക്കണം, ഷുഗറിൻ്റെ അളവ് നോക്കണം, കൊളസ്ട്രോളിൻ്റെ അളവ് നോക്കണം. പിന്നെ ചിലപ്പോൾ ചില ആൾക്കാർക്ക് ഈ തൈറോയിഡിലുള്ള പ്രശ്നങ്ങളും വരാറുണ്ട്. അപ്പം തൈറോയിഡിൻ്റെ ടെസ്റ്റുകൾ നോക്കണം. പിന്നെ ബ്രസ്റ്റ് എക്സാമിനേഷൻ ചെയ്യണം. സെൽഫ് ബ്രസ്റ്റ് എക്സാമിനേഷൻ ചെയ്യണം, മാസത്തില് കമ്പൽസറി ആയിട്ട് ചെയ്യണം. പിന്നെ വർഷത്തിൽ ഒരിക്കൽ ഒരു ഡോക്ടറെ കൊണ്ട് ഒന്ന് ബ്രസ്റ്റ് എക്സാമിനേഷൻ ചെയ്യിപ്പിക്കണം. പിന്നെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അതിന് വേണ്ട ഇൻവെസ്റ്റിഗേഷൻസ് എല്ലാം ചെയ്യണം. ഡോക്ടർ, ഇത് പറഞ്ഞപ്പോഴാണ്, നമ്മൾ ഏത് ഏജിൽ നിന്ന് ഇത് തുടങ്ങണം? ബ്രസ്റ്റ് എക്സാമിനേഷൻ ഒരു 15 വയസ്സ് മുതൽ തന്നെ പെൺകുട്ടികൾ തന്നെ ചെയ്തു തുടങ്ങണം.
എല്ലാ മാസത്തിലും മാസമുറ കഴിഞ്ഞ് മാസമുറയുടെ ഒരു 10ാമത്തെ ദിവസം, മെൻസ്ട്രുവൽ സൈക്കിളിന്റെ ഒരു 10ാമത്തെ ദിവസം സെൽഫ് ബ്രസ്റ്റ് എക്സാമിനേഷൻ പെൺകുട്ടികൾ ചെയ്ത് തുടങ്ങിയിരിക്കണം. അപ്പൊ അതൊരു റുട്ടീനായിട്ട് മന്ത്ലി അവനോൻ തന്നെ ഒന്ന് ചെയ്താല് ഇപ്പൊ എല്ലാ സെൽഫ് ആയിട്ട് ബ്രസ്റ്റ് എക്സാമിൻ ചെയ്യേണ്ട കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ നമുക്കിപ്പോൾ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. നെറ്റിലൊക്കെ ഒന്ന് സെർച്ച് ചെയ്താൽ സെൽഫ് ബ്രസ്റ്റ് എക്സാമിനേഷൻ എങ്ങനെ ചെയ്യണം എന്നുള്ളത് നമുക്ക് മനസ്സിലാകും. അത് വെച്ചിട്ട് സ്വന്തം ഒന്ന് ചെയ്യാം. എല്ലാ മാസവും ചെയ്യാം. മാസം ചെയ്തിട്ട് എന്തെങ്കിലും സംശയം തോന്നുകയാണെങ്കിൽ ഉടനെ ഡോക്ടറെ അടുത്ത് പോകുക. ഒരു 15 വയസ്സ് മുതൽ നമ്മൾ മരിക്കണ വരെയും ചെയ്യണതാണ് വേണ്ടത്. എന്നാൽ പെട്ടെന്ന് തന്നെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കണ്ടുപിടിക്കാൻ പറ്റും. ഡോക്ടറെ അടുത്ത് പോയാൽ ഡോക്ടർക്ക് എക്സാമിനേഷൻ ചെയ്ത് ഒരു സ്കാനിങ്ങും പിന്നെ മാമോഗ്രാഫി എന്തെങ്കിലും വേണമെങ്കിൽ അത് നോക്കിയിട്ട് അതിന് ചേർന്ന മാതിരി ഡോക്ടർ ടെസ്റ്റുകളും കൂടെ ചെയ്ത് ഇൻവെസ്റ്റിഗേഷൻസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും സസ്പീഷ്യസ് ആയിട്ടൊക്കെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അതിന് വേണ്ട ഇവാലുവേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഇപ്പൊ എല്ലാ മുഴകളോ തടിപ്പുകളോ ക്യാൻസർ അങ്ങനത്തെ പ്രശ്നങ്ങളാകണമെന്നില്ലല്ലോ. അപ്പോൾ അത് നോർമൽ ആയിട്ടുള്ളതാണോ അല്ലെങ്കിൽ ക്യാൻസർ അല്ലാത്ത രീതിയിലുള്ള മുഴകളാണോ പ്രശ്നങ്ങളാണോ എന്ന് ഡോക്ടർക്ക് മനസ്സിലാകും. അതിന് വേണ്ട ട്രീറ്റ്മെന്റ് കറക്റ്റ് ആയിട്ട് ചെയ്താൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഡോക്ടർ ഇത് പറഞ്ഞപ്പോഴാണ് വിദ്യ എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. കാരണം ഇതിപ്പോൾ നമ്മുടെ സ്ത്രീകൾ പൊതുവിൽ പേടിയാണ്, ഭയമാണ്. എനിക്കിത് ഉണ്ടാകുമോ, അതുകൊണ്ട് തന്നെ പോകാതിരിക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. നമ്മൾ അവരെ പരുവപ്പെടുത്തി എടുത്തിരിക്കുന്നതും ആ ഒരു രീതിയിലാണെന്ന് അറിയാതെയെങ്കിലും വീണ്ടും വീണ്ടും പറഞ്ഞു പോകേണ്ടി വരുന്നു. കാരണം നമുക്ക് ഭയമാണ്. നമുക്ക് എക്സ്പോഷർ കുറയുന്നത് കൊണ്ടാണോ ഈ ഭയം വരുന്നത്, അതോ എന്തുകൊണ്ടായിരിക്കാം നമുക്ക് സ്ത്രീകൾ കൂടുതലായിട്ട് നമ്മൾ ഈ കാര്യങ്ങൾ ഭയക്കുന്നത്? ഞാൻ പറഞ്ഞില്ല, നമ്മുടെ കുടുംബത്തിൽ തന്നെ ഈ ഒരു മെനോപോസിൽ അല്ലെങ്കിൽ പെരിമെനോപോസൽ സ്റ്റേജിൽ കൂടെ പോവുകയാണെന്ന് പറയാൻ പല സ്ത്രീകളും മടിക്കുന്നുണ്ട്. എന്താ വെച്ചാൽ എനിക്ക് പ്രായമായോ, എന്നെ പലതിൽ നിന്നും മാറ്റി നിർത്തുമോ, എനിക്ക് പലതും ചെയ്യാൻ പറ്റാതെ ഇരിക്കുമോ, അങ്ങനെയൊക്കെ ഉള്ള ഒരു ഇതുണ്ട്. അതാണ് അവരെ ഈ ഒരു ഇത് എക്സ്പ്രസ് ചെയ്യാൻ പോലും പറ്റാതെ മാറ്റി നിർത്തുന്നത്. അതായത് ഇതിനോടനുബന്ധിച്ചുള്ള പല വിഷമതകളും പല സ്ത്രീകളും പറയാത്തതും ഈ ഒരു റീസൺ കൊണ്ടാണ്. ഇപ്പം ഞാനിത് എൻ്റെ ഹസ്ബൻഡുമായിട്ട് ഡിസ്കസ് ചെയ്താൽ പോലും മൂപ്പര് വിചാരിക്കുമോ ഞാൻ പ്രായമായി, അല്ലെങ്കിൽ മൂപ്പര് മറ്റുള്ളവരിലേക്ക് അട്രാക്റ്റഡ് ആയി പോവോ, അങ്ങനെയുള്ള കുറേ സ്ത്രീകളുണ്ട്, പൊസസീവ് ആയിട്ടുള്ള സ്ത്രീകൾ. പക്ഷെ നമ്മുടെ കാര്യങ്ങൾ ഓപ്പണായി തന്നെ പറയണം. ഇതിനെക്കുറിച്ച് അവയർനെസ്സും എല്ലാ സംഭവങ്ങളും സോഷ്യൽ മീഡിയയിൽ കൂടെ ഉണ്ടെങ്കിൽ തന്നെയും ഞാൻ നന്നാവണം, അല്ലെങ്കിൽ ഞാൻ എൻ്റെ കാര്യങ്ങൾ എവിടെയൊക്കെ എക്സ്പ്രസ് ചെയ്യണോ, ആരുടെ അടുത്തൊക്കെ എക്സ്പ്രസ് ചെയ്യണോ, അത് ഭയപ്പെടാതെ ഞാൻ എക്സ്പ്രസ് ചെയ്യാൻ റെഡിയാണ് എന്നുള്ളത്, ആ ഒരു ചേഞ്ച് നമ്മളിൽ നിന്ന് തന്നെ തുടങ്ങണം. അപ്പം ആ ഒരു മെസ്സേജ് നമ്മളിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ മക്കളിലേക്ക്, അതായത് നെക്സ്റ്റ് ജനറേഷനിലേക്ക് നമ്മളത് പാസ് ചെയ്ത് കൊടുക്കണം. മനസ്സിലായോ? എൻ്റെ അമ്മയ്ക്ക് ഈ ഒരു പെരിമെനോപോസൽ ഫേസ് കുറച്ച് ഏർലി ആയിട്ട് വന്നതാണ്. അപ്പം അമ്മയുടെ സിംറ്റംസ് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ആ സമയത്ത് ഞങ്ങളൊരു ജോയിന്റ് ഫാമിലിയിലായിരുന്നു. അമ്മ കുറെ സ്ട്രഗിൾ ചെയ്യും. അതായത് അമ്മയ്ക്ക് ഇങ്ങനെ ഫിസിക്കലായിട്ട് മെൻ്റലായിട്ടുള്ള സ്ട്രെസ്സും സ്ട്രെയിനും ആയിരുന്നു കൂടുതലും ഉണ്ടായിരുന്നത്. പക്ഷെ അത് എക്സ്പ്രസ് ചെയ്യാൻ അമ്മയ്ക്ക് അറിയില്ലായിരുന്നു. പക്ഷെ അമ്മ തന്നെ അമ്മയ്ക്കുള്ള വഴികൾ കണ്ടുപിടിച്ചിട്ട് അതിന്ന് പുറത്ത് വന്നു. പിന്നെ ഈ ഒരു മെനോപോസ് എന്നുള്ളൊരു വേർഡിനെ കുറിച്ച് ഞാൻ കേൾക്കുന്നത് എൻ്റെ മദർ ഇൻ ലോയിൽ നിന്നാണ്. അപ്പം മദർ ഇൻ ലോ ശരിക്കും ഈ ഒരു ഫേസിലൂടെ നല്ലോണം ബുദ്ധിമുട്ടി കടന്നുപോയ ഒരാളാണ്. അപ്പം അവരുടെ എക്സ്പീരിയൻസസ് നെക്സ്റ്റ് ജനറേഷന് പാസ് ചെയ്ത് കൊടുക്കുന്നത് വളരെ നന്നായിട്ട്, വളരെ ഇഫക്റ്റീവായിട്ട് അവർ ഷെയർ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പം ആ ഒരു വേർഡിനെ കുറിച്ചും അതിനെക്കുറിച്ച് കൂടുതൽ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാനും ഞാൻ സ്റ്റാർട്ട് ചെയ്തത് അവരിൽ നിന്നാണ്. ഒരു പക്ഷേ ഇത് നേരത്തെ നമ്മൾ സംസാരിച്ചതിൻ്റെ ഒരു തുടർച്ച തന്നെയാണ് ഇത്. കാരണം നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അവയർനെസ് ഇനിയും ലഭിക്കാനുണ്ട്, അല്ലേ? ശരിയായ അറിവുകൾ ഇനിയും ലഭിക്കാനുണ്ട്. കൂടുതൽ അറിവുകൾ നമ്മൾ കുഞ്ഞിലെ മുതലേ കുട്ടികൾക്ക് സഹിതം ശരിയായ രീതിയിൽ, അതും ശാസ്ത്രീയമായ രീതിയിൽ തന്നെ ലഭിക്കാൻ നമ്മൾ മനഃപൂർവ്വമായ ശ്രമങ്ങൾ നടത്തേണ്ടതുണ്ട്. ഇവിടെ മറ്റൊരു കാര്യം ചോദിക്കട്ടെ. നമ്മളിപ്പോൾ നമ്മുടെ സമൂഹത്തിലേക്ക് വീണ്ടും എത്തുകയാണ്. അവിടെ ഈ നാട്ടറിവുകൾ അല്ലെങ്കിൽ നമ്മളൊരു നുറുക്ക് വിദ്യകൾ ഇതെല്ലാം കൂടുതലാണ്. ഡോക്ടറിന് തന്നെ ഒരുപാട് അനുഭവം ഉണ്ടാകും. ഡോക്ടറിൻ്റെ അടുത്തേക്ക് വന്ന പേഷ്യൻസ് ഉണ്ടാകും. എല്ലാവരും സ്വയം വൈദ്യന്മാരാണ്, എല്ലാവരും സ്വയം ഭിഷകരന്മാരാണ്, അല്ലെങ്കിൽ ഡോക്ടേഴ്സാണ്. എത്രത്തോളം അപകടകരമാണ് ഇതെന്ന് ആവർത്തിച്ച് പറഞ്ഞാൽ പോലും നമുക്ക് ആർക്കും ഒരുപക്ഷെ അത് മനസ്സിലാക്കുന്നില്ലാത്തതുകൊണ്ടാണോ അത് മനഃപൂർവ്വം വേണ്ടാന്ന് വെച്ചിട്ടാണ് എടുക്കോ? എന്താണ് ഡോക്ടറിന് തോന്നുന്നത്?
ഗൂഗിൾ വിവരം കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ പലരും അനുഭവിച്ചിട്ട് അത് വല്ലാത്ത രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കിച്ച പല അനുഭവങ്ങളും എപ്പോഴും ഉണ്ടാകാറുണ്ട്. ആഴ്ചയിൽ ഒന്നൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാകാറുണ്ട്. എന്താണെന്നറിയോ, നമ്മൾ ഈ ശരിയായ രീതിയിലല്ല നമുക്കൊരറിവ് കിട്ടണതെന്നെങ്കിൽ അതിൻ്റെ ഒതൻറ്റിസിറ്റി കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെ പറ്റിയിട്ട് ചെയ്യാതിരിക്കുകയാണ് നല്ലത്. പ്രത്യേകിച്ച് ഞാൻ എപ്പോഴും അങ്ങനെയൊക്കെ ചെയ്തിട്ട് വരുന്ന പേഷ്യൻസിനോട് പറയാറ്, നമ്മളിപ്പോൾ ഒരു കുക്കിംഗ് എന്തെങ്കിലും ചെയ്യുമ്പോൾ ഗൂഗിളൊക്കെ നോക്കി ചെയ്താൽ അത് കരിഞ്ഞു പോവുക, ടേസ്റ്റ് വ്യത്യാസം വന്നാൽ നമുക്കത് കളയാം. പക്ഷെ നമ്മൾ ഈ ഗൂഗിള് നോക്കിയിട്ട് സ്വന്തം ഡയഗ്നോസ് ചെയ്തിട്ട് ചിലർ വളരെ ഇതായിട്ട് ഗൂഗിളിൽ കണ്ടു എന്ന് പറഞ്ഞിട്ട് നമ്മൾ കൊടുക്കണ മരുന്നുകൾ മെഡിക്കൽ ഷോപ്പിൽ വിത്തൗട്ട് ഡോക്ടേഴ്സിന്റെ കൺസൾട്ടേഷൻ ഇല്ലാതെ പോയി വാങ്ങി കഴിച്ചിട്ട് പ്രശ്നങ്ങളുണ്ടായി വരുന്ന പേഷ്യന്റുകളുണ്ട്. ഡോക്ടർ എങ്ങനെ സംയമനം പാലിക്കുന്നു? സംയമനം പാലിക്കുന്നതല്ല, പക്ഷെ അതിന്റെ ഗുരുതര പ്രശ്നങ്ങൾ പറയുമ്പോഴാണ് അവർക്ക് മനസ്സിലാവുന്നത് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു എന്ന്. അപ്പൊ അറിയില്ലായിരുന്നു എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരമല്ലേ, അത് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് നമുക്ക് തിരിച്ച് ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അത് ആലോചിച്ചിട്ട് വേണം ദയവ് ചെയ്ത് ഈ മരുന്ന് പ്രയോഗം സ്വന്തം ഗൂഗിളിൽ നോക്കിയിട്ട് ചെയ്യണത് ചിലപ്പോ നിർത്തണം, ഭയങ്കര ബുദ്ധിമുട്ടാവും. അതെന്ന് വെച്ചാൽ ശരീരത്തിലേക്ക് എന്തെങ്കിലും പ്രശ്നം വന്നിട്ട് അത് പല രീതിയിലുണ്ട്. ഇത് ഗൂഗിളിൽ നോക്കി അല്ലെങ്കിൽ ഇപ്പൊ ഈ ഹെൽത്ത് ടോക്കുകൾ കണ്ടിട്ട് ആ ഡോക്ടർ അങ്ങനെ പറഞ്ഞു അതുകൊണ്ട് ഞാനിത് വാങ്ങി കഴിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് മരുന്നൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ബുദ്ധിമുട്ടുകൾ കൂടും. എന്ന് വെച്ചാൽ നമുക്ക് ഒരു നിസ്സാരമായ ഒരു ഉദാഹരണം ഞാൻ പറയാം. ഒരു കുട്ടി, എൻ്റെ മകൾ തന്നെയാണ്, അവള് ഹോസ്റ്റലിൽ നിൽക്കുന്ന സമയത്ത് ചെവിയിൽ വേദനയാണ്, ഡിവാക്സ് എന്തെങ്കിലും ചെയ്യണം എന്ന് പറഞ്ഞിട്ട് അവള് എന്നോട് മരുന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വേണ്ട, നീ ഡോക്ടറെ കാണിച്ചിട്ട് ENT ഡോക്ടറെ കാണിച്ചിട്ട് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ചെയ്യാമെന്ന്. അപ്പം നോക്കുമ്പോൾ എന്താണ്, ഈ ബഡിൻ്റെ ഒരു കോട്ടൺ ചെറിയ പ്ലഗ് അവിടെ ഇരുന്നിട്ട് വന്ന വേദനയായിരുന്നു. അത് എടുത്തു കളഞ്ഞാലേ അത് മാറുള്ളൂ. നമ്മളിപ്പോൾ ഗൂഗിളിൽ നോക്കിയിട്ടോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഫോൺ വിളിച്ച് പറഞ്ഞിട്ടോ അതിനെ ട്രീറ്റ് ചെയ്യാൻ പോയാൽ അത് ബുദ്ധിമുട്ടാവുകയല്ലേ ഉള്ളൂ. അപ്പൊ അതേപോലെ നമ്മൾ ഒരാൾ നോക്കി കണ്ട് ഇന്നതാണ് പ്രശ്നം എന്ന് പറഞ്ഞിട്ടുള്ള ട്രീറ്റ്മെന്റ് കൊടുക്കുകയാണെങ്കിൽ മാത്രമേ അത് ശരിയായ രീതിയിൽ ഫലിക്കൂ. ഒരു 50% ചിലപ്പോൾ ഫലിച്ചു എന്ന് വരാം, പക്ഷെ ചിലപ്പോ ഈ നോക്കിയ ഡോക്ടർ പറയണത് നിങ്ങൾ വിചാരിച്ച കാര്യം തന്നെ ആയിരിക്കാം, അതെല്ലാം ശരിയാണ്. എന്നാലും ഒന്ന് റീഅഷ്വർ ചെയ്തിട്ട് വേണം ട്രീറ്റ്മെന്റ് എടുക്കാൻ. സ്വന്തം ട്രീറ്റ് ചെയ്താലും അതേപോലെ എന്തെങ്കിലും റിപ്പോർട്ടിന്റെ ബേസിലും നമ്മൾ ഒരു ട്രീറ്റ്മെന്റ് ആളെ കാണാതെ ട്രീറ്റ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് ചില ദോഷങ്ങളും വരുന്നുണ്ട്. ചിലപ്പോൾ ശരിയാവും, 75% ചിലപ്പോൾ ശരിയായി എന്ന് വരും. ബട്ട് ചിലപ്പോൾ ബുദ്ധിമുട്ടുകൾ പാളിച്ചകളും വരാം. അപ്പൊ അങ്ങനെയുള്ള നാട്ടറിവും ഒറ്റമൂലിയും ഒക്കെ ദോഷമില്ലാത്തതൊക്കെ ചെയ്തോ, വലിയ ഹെവി ആയിട്ട് പ്രശ്നം വരുന്നത് ചെയ്യാതിരിക്കുകയാണ്. ഈ പറയുന്ന പോലെ ഗൂഗിൾ ഡോക്ടേഴ്സിനെയും അതുപോലെ തന്നെ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയും ഒക്കെ ഒന്ന് മാറ്റി വെച്ചേക്കുക എന്നുള്ളത് തന്നെയാണ് ഡോക്ടർ. കംപ്ലീറ്റ് ആയിട്ട് മാറ്റണം എന്നല്ല, അതിന്റെ ഇത് നമുക്കൊരു വളരെ ട്രിക്കി ആയിട്ട് നമ്മൾ അതിനെ അപ്രോച്ച് ചെയ്യണം. 100% വിശ്വസിക്കുകയും വേണ്ട, 100% തള്ളുകയും വേണ്ട. ഇടയിൽ ഒരു ഇൻ ബിറ്റ്വീൻ പാത ആരും സ്വീകരിക്കുന്നില്ല. ഏതൊരു സംഗതി എടുത്താലും അതിനെ കണ്ണടച്ച് വിശ്വസിക്കുകയും വേണ്ട, കണ്ണടച്ച് തള്ളുകയും വേണ്ട. ഇടയിലുള്ളൊരു ഇതില് പാത്തിലൂടെ നമുക്ക് പോകാൻ പറ്റും. എപ്പോഴും ബാലൻസ്ഡ് ആണ്. കഴിഞ്ഞ പ്രാവശ്യം വിദ്യ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്ത ഒരു വേർഡാണ് ഇത്, ബാലൻസ്ഡ് ആയിരിക്കണം നമ്മൾ എല്ലാ കാര്യവും എന്നുള്ളത് അല്ലേ. ഇപ്പോൾ നമ്മുടെ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഇന്നത്തെ ചർച്ച ഇപ്പോൾ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി എന്ന് എനിക്ക് ഒരുപാട് രീതിയിലുള്ള മുന്നറിയിപ്പുകൾ നൽകിക്കൊണ്ടേ ഇരിക്കുകയാണ്. പക്ഷേ ഈ ചർച്ച നീണ്ടു പോയിരുന്നെങ്കിൽ എന്ന് ഞാനും പേഴ്സണലായിട്ട് ആഗ്രഹിക്കുന്നു. എന്തായാലും വിദ്യ പറഞ്ഞ പോലെ തന്നെ നമ്മളെപ്പോഴും ബാലൻസ്ഡ് ആയിരിക്കണം. ഇപ്പോൾ ഒരു മാനസികാരോഗ്യവും ശാരീരികാരോഗ്യവും തുല്യമായിട്ട് നമ്മൾ എപ്പോഴും അതിന് ശ്രദ്ധ ചെലുത്തേണ്ടതുകൊണ്ട് വളരെയധികം ആവശ്യമുള്ള സമയത്ത് നമ്മൾ ആവശ്യമായ സഹായം ചോദിക്കണം അല്ലെ. വിദ്യ ഇപ്പോൾ 2 എപ്പിസോഡിലും നമ്മളോട് പറഞ്ഞൊരു കാര്യമാണ്, നമുക്ക് സഹായം ആവശ്യമുണ്ടെങ്കിൽ ചോദിക്കുക, തുറന്ന് സംസാരിക്കുക, തുറന്ന് ചോദിക്കുക. ഇപ്പോൾ ഡോക്ടർ പറഞ്ഞതിൽ ഒരു കാര്യം കൂടെ ഒന്ന് ആഡ് ചെയ്തോട്ടെ. ഇപ്പോൾ UAE കഴിഞ്ഞ ദിവസം യുഗ ഒരു സർവേ നടത്തിയിരുന്നു. അതിൽ പുറത്ത് വന്ന ഒരു രേഖ അല്ലെങ്കിൽ ഒരു സർവേ ഫലം എന്ന് പറയുന്നത് 5-ൽ 4 ആൾക്കാരും സോഷ്യൽ മീഡിയ അഡിക്റ്റുകൾ, അതിൽ നിന്ന് കിട്ടുന്ന വൈദ്യ നുറുങ്ങുകളിലൂടെ സഞ്ചരിക്കുന്നവരാണ് എന്നുള്ളതാണ്. ഇത് പാടില്ല എന്ന് UAE ആരോഗ്യ മന്ത്രാലയം തന്നെ മുന്നറിയിപ്പ് നൽകുന്നു. ഇതൊക്കെ നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതാണ്. നമുക്ക് ക്വാളിഫൈഡ് ആയിട്ടുള്ള ഇതിനെക്കുറിച്ച് ആദ്യം
ആധികാരികമായി പറഞ്ഞു തരാനുള്ള ഇവരെ പോലുള്ള ഒരുപാട് പേർ, ഒരുപാട് വിദഗ്ധർ നമുക്കിടയിലുണ്ട്. പിന്നെ എന്തിനിതിലെല്ലാം ഇത്തരം മിഥ്യാധാരണകൾ അല്ലെങ്കിൽ വ്യാജ വാർത്തകളിൽ ഒന്നും പെടാതിരിക്കട്ടെ നമ്മുടെ സമൂഹം എന്ന് വീണ്ടും വീണ്ടും ആശിച്ചു പോവുകയാണ്. പ്രത്യേകിച്ച് ഷീ ടോക്സ് ആയതുകൊണ്ട് നമ്മുടെ സ്ത്രീകളെ ഒന്ന് ഊന്നി പറഞ്ഞുകൊള്ളട്ടെ. എന്തായാലും ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാനുണ്ടെങ്കിൽ സമയപരിധി കൊണ്ട് അവസാനിക്കേണ്ടി വരുന്നു. താങ്ക് യു സോ മച്ച് വിദ്യ ഫോർ കമ്മിങ് ടു അവർ ഷോ. താങ്ക് യു സോ മച്ച് ഡോക്ടർ. ഒരുപാട് അറിവുകൾ നൽകി. പക്ഷേ ഇനിയും ഒരുപാട് ഡോക്ടറിൽ നിന്ന് അറിയാനുമുണ്ട്. എങ്കിലും ഒന്ന് പറയാതെ ബാക്കി വെച്ച് ഞാൻ പോകേണ്ടി വരുന്നു. താങ്ക് യു സോ മച്ച്. എന്തായാലും പ്രേക്ഷകർക്കും നമ്മുടെ ചർച്ച സ്വീകരിച്ചതിനും കണ്ടതിനും മറ്റൊരു ടോപ്പിക്കും അതിഥികളുമായി വീണ്ടും അടുത്ത ശനിയാഴ്ച കാണാം. നന്ദി, നമസ്കാരം.